ഭക്തി മാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യ ഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അക്ഷരബ്രഹ്മയോഗോ നാമ അഷ്ടമോധ്യായഃ. ജീവിതകാലം മുഴുവൻ, വിശേഷിച്ച് മരണവേളയിൽ കൃഷ്ണൻ ഭഗവാനെ ഓർമ്മിക്കുക വഴി ഒരുവൻ ഭൗതിക ലോകത്തിനപ്പുറമുള്ള അദ്ദേഹത്തിന്റെ പരമധാമത്തിൽ എത്തിച്ചേരുമെന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 8ാം അധ്യായം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജി, ആരെങ്കിലും കീർത്തനം പറയാനുണ്ടോ മാതാജി? 5 മിനിറ്റ് ഉണ്ട്. സുരഭി മാതാജി എന്ന് പറഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചെയ്യട്ടെ? കീർത്തനം എന്തെങ്കിലും, കൃഷ്ണന്റെ ഭഗവാന്റെ കീർത്തനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ജയ ജയ രാധാ മാധവ, ജയ ജയ കുഞ്ച വിഹാരി, ജയ ജയ രാധാ മാധവ, ജയ ജയ കുഞ്ച വിഹാരി, ജയ ഗോപി ജയ വല്ലഭ, ജയ ഗിരിവരധാരി, ജയ ഗോപി ജയ വല്ലഭ, ജയ ഗിരിവരധാരി, ജയ ഗോപി ജയ വല്ലഭ, ജയ ഗിരിവരധാരി, ജയ ജയ രാധാ മാധവ, ജയ ജയ കുഞ്ച വിഹാരി, യശോദാനന്ദന മൃതജനരഞ്ജന, യശോദാനന്ദന മൃതജനരഞ്ജന, യമുനാ തീരവനചാരി, ജയ ജയ കുഞ്ച വിഹാരി, ജയ ജയ രാധാ മാധവ, ജയ ജയ കുഞ്ച വിഹാരി, ജയ ഗോപി ജയ വല്ലഭ, ജയ ഗിരിവരധാരി, ജയ ജയ രാധാ മാധവ, ജയ ജയ കുഞ്ച വിഹാരി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
രാമ രാമ രാമ രാമ രാമ ഹരേ രാമ ജയ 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 പ്രഭുപാൽ ജയ ജയ ഗുരുദേവ ജയ ജയ ഗുരുഭക്ത ജയ ജയ ഹരി ബോൽ ജയ ജയ ഹരി ബോൽ ജയ ജയ ഹരി ബോൽ ജയ ജയ ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഃ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ഇസ്കോൺ മംഗളൂരു അവതരിപ്പിക്കുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി. ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. നമ്മൾ ഭൗതികതയിൽ നിന്ന് ഉയർന്ന് നമുക്ക് ആധ്യാത്മിക സ്ഥാപിക്കുവാൻ സാധിക്കുന്നു. ഭഗവാനിൽ അചലമായ ഭക്തിയോടുകൂടി അദ്ദേഹത്തെ സേവിക്കുന്നവർ. അപ്പോൾ 7ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാൻ ഭക്തി യോഗമാണ് വിവരിക്കുന്നത്. ഭഗവാനെ നേരിട്ട് ഭക്തിയുത സേവനത്തോടുകൂടി സേവിക്കുന്നവർക്ക് ഉണ്ടാകുന്ന വ്യത്യാസം, അവർക്ക് എങ്ങനെ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും. അപ്പോൾ ഭക്തിയുത സേവനം ചെയ്യണം, ഭഗവാനെ സേവിക്കണം. നമ്മൾ ഭഗവാനെ അമ്പലത്തിൽ പോയി പ്രദക്ഷിണം വെക്കുന്നതും അമ്പലത്തിൽ പോയി തൊഴുന്നതും ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്നതും. നമ്മൾ അമ്പലത്തിലേക്ക് വെറും കൈയോടെ പോകുകയില്ല. നമ്മൾ ഭഗവാനെ എന്തെങ്കിലും എണ്ണ സമർപ്പിക്കുന്നു, പൂക്കൾ സമർപ്പിക്കുന്നു, എന്തെങ്കിലും ഭഗവാനെ സമർപ്പിക്കും നമ്മൾ. അതെല്ലാം തന്നെ ഭഗവാന്റെ സേവയാണ്. അതുകൂടാതെ ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, ഭഗവാനെ നാമസങ്കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദസേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ ആരാധിക്കുക മുതലായവയും എല്ലാം തന്നെ ഭഗവാന്റെ സേവകളാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും സേവയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാനും ഭഗവാന്റെ നാമം, ഗുണം, രൂപം, ഭഗവാന്റെ ലീലകൾ ഇവ ഒന്നും തന്നെ വ്യത്യാസമില്ല.
അപ്പോൾ ഭഗവാനിൽ എത്രമാത്രം ശക്തിയുണ്ടോ അതേ ശക്തികളെല്ലാം തന്നെ ഭഗവാന്റെ നാമത്തിനുണ്ട്. ഭഗവാന്റെ രൂപത്തെ നമ്മൾ വർണ്ണിക്കുകയാണെങ്കിൽ അതിനും അത്രമാത്രം ശക്തിയുണ്ട്. അപ്പോൾ ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ വാണികളെ നമ്മൾ ശ്രവിക്കുകയാണെങ്കിൽ അതിനും അത്രമാത്രം ശക്തിയുണ്ട്. അതായത് ഭഗവാനെ നമ്മൾ നേരിട്ട് കാണുന്നിടത്തോളം തന്നെ ശക്തി ഭഗവാന്റെ നാമത്തിനും രൂപത്തിനും ഗുണത്തിനും ലീലകൾക്കും എല്ലാത്തിനും ഉണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവയ്ക്ക് എല്ലാത്തിനും തന്നെ നമ്മെ പരിശുദ്ധമാക്കുവാൻ സാധിക്കുന്നു. ഭഗവാനെ നമ്മൾ നേരിട്ട് കാണുകയാണെങ്കിൽ ഉടനടി തന്നെ നമ്മുടെ എല്ലാ മുൻജന്മ പാപകർമ്മങ്ങളും തീർന്ന് നമ്മൾ പരിശുദ്ധരാകുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഭഗവാന്റെ നാമജപം ഭക്തിയോടുകൂടി നമ്മൾ ഉരുവിടുന്നതും ഭഗവാനെ കുറിച്ച് നമ്മൾ ഭക്തിയോടുകൂടി കേൾക്കുന്നതും എല്ലാം തന്നെ ഒരേപോലെ ശക്തിയുള്ളതാണ്, നമ്മളെ പരിശുദ്ധമാക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ ഭക്തിയുത സേവനം, ഭഗവാനെ പല വിധത്തിൽ സേവിക്കുക, ആ സേവനമാണ് പ്രാധാന്യമായിട്ടുള്ളത്. ആ സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ഏകാഗ്രത ഉണ്ടാകുന്നു, അല്ലെ? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും, ഈവൻ നമ്മൾ അടുക്കളയിൽ കുക്കിംഗ് ചെയ്യുകയാണെങ്കിലും നമുക്കത് ശ്രദ്ധയുണ്ടാകുന്നു. കാരണം അത് നമുക്ക് കഴിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വിളമ്പി കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു തെറ്റും വരാൻ പാടില്ല. ഉപ്പ്, മുളക്, പുളി ഇതെല്ലാം തന്നെ കറക്റ്റ് ആയിട്ടുണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അതിൽ നമ്മുടെ ശ്രദ്ധ മുഴുവനും കേന്ദ്രീകരിക്കുന്നു. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ വിശ്വാസം എല്ലാം തന്നെ, ഏകാഗ്രത അതെല്ലാം തന്നെ അവിടെ വരുന്നു. അതുമൂലം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ബാക്കിയുള്ള ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അവ ശ്രദ്ധയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ഏകാഗ്രതയോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ഇന്ദ്രിയങ്ങൾ ക്രമേണ പരിശുദ്ധരായി അവയ്ക്ക് പിന്നീട് ഭൗതികമായ ഒന്നിലും ആസക്തി ഇല്ലാതെ ഭഗവാന്റെ സേവനത്തിൽ മാത്രമേ ആസക്തി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഭക്തി എന്നുള്ളതിന്റെ രണ്ട് ഉൽപ്പന്നങ്ങളാണ് വൈരാഗ്യവും ജ്ഞാനവും. ഭക്തിയുത സേവനങ്ങൾ, ഭഗവാനിൽ ശ്രദ്ധാഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുമ്പോൾ നമ്മിൽ ഓട്ടോമാറ്റിക് ആയിട്ട്, സ്വാഭാവികമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ, ആ ജീവാത്മാവിൽ അന്തർഗതമായിട്ടുള്ള ജ്ഞാനം സ്വയമേവ സ്ഫുരത്യതഃ, സ്വയം വെളിവാകുന്നു. അതോടൊപ്പം ഭൗതികതയോടുള്ള വൈരാഗ്യവും നമ്മിൽ വളർന്നു വരുന്നു. പിന്നീട് ഭൗതികമായിട്ടുള്ള ഒന്നിലും നമുക്ക് ആസക്തി ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നാണ് ഇന്നത്തെ അധ്യായത്തിന്റെ വിഷയം. അതുകൂടാതെ ഭഗവാന്റെ പരമപദം പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളോട് ആ പരമപദത്തെ കുറിച്ച് നമുക്ക് വിവരിച്ചു തരണം. എങ്കിൽ മാത്രമേ നമുക്കൊരു അട്രാക്ഷൻ, ആകർഷണം ഉണ്ടാകുന്നുള്ളൂ ഭഗവാന്റെ പരമപദത്തെ കുറിച്ച്. അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിൽ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ദോഷങ്ങളെയും പറഞ്ഞു തരുന്നു. അതുകൂടാതെ ആ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ പരമപദത്തെ കുറിച്ചും നമുക്ക് വിവരിച്ചു തരുന്നു. അതുകൊണ്ട് ഭഗവാൻ നമുക്കത് വിവരിച്ചു തന്ന് ഭഗവാൻ നമ്മളെ വിളിക്കുകയാണ്. ഇങ്ങനെയാണ് എൻ്റെ ആധ്യാത്മിക ലോകം ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും വാസസ്ഥാനമാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകം. ഭഗവാനോടൊപ്പം നമുക്കും ആ ആധ്യാത്മിക ലോകം പങ്കുവെക്കാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യണം? അതിനു വേണ്ടിയുള്ള യോഗ്യത നമ്മൾ സമ്പാദിക്കണം. ഭഗവാനോടൊപ്പം വസിക്കാൻ നമ്മൾ യോഗ്യരാണ് എന്ന് ഭഗവാന് സ്വയം അറിയണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശുദ്ധരാകണം, ശുദ്ധഭക്തരാകണം. അവിടെ പോയിട്ട് നമ്മൾ വെറുതെ കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. ഭഗവാന്റെ ശുദ്ധഭക്തരായാൽ മാത്രമേ ഭഗവാൻ പറയുന്നതനുസരിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമുക്ക് അവിടെ വസിക്കാനുള്ള യോഗ്യത ഉണ്ടാകുന്നുള്ളൂ. അതിനുള്ള യോഗ്യത ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വെച്ച് നമ്മൾ സമ്പാദിക്കണം. എന്താണ് യോഗ്യത? അചഞ്ചലമായ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക. ഭഗവാനും ഞാനും മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ഭൗതികമായ ഒന്നും തന്നെ വരാൻ പാടില്ല. ഒരു തുള്ളി ആഗ്രഹമാണെങ്കിലും, ഭൗതികമായിട്ടുള്ള എന്തിനോടെങ്കിലും ഒരു തുള്ളി ആഗ്രഹമാണെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ അത് പൂർത്തീകരിക്കാനായിട്ട് വീണ്ടും ജനിക്കേണ്ടി വരും. അതുകൊണ്ട് ഭഗവാനെ പ്രാപിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവർ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് മനസ്സിൽ നിന്ന് എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കണം.
ഒരേ ഒരാഗ്രഹം ഉണ്ടാകേണ്ടത് ഭഗവാനെ സേവിക്കണം എന്നുള്ള ഒരേ ഒരാഗ്രഹം. അങ്ങനെ നമ്മുടെ ഭക്തിയിൽ സന്തുഷ്ടനായി കഴിഞ്ഞാൽ ഭഗവാൻ സ്വയം നമ്മളെ ഉദ്ധരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ അധ്യായത്തിൽ ഭഗവാൻ എങ്ങനെ ഭഗവാന്റെ ആ പരമപദം നമുക്ക് പോകുവാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതിന് ഭക്തി വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി, സാദി യജ്ഞം ചേ വിദുഹു പ്രയാണകാലേ പിചമാം തേ വിദുർയുക്ത ചേതസഃ. ഭഗവാനെ നമ്മൾ അറിയണം. എങ്ങനെ അറിയണം? എല്ലാ ജീവജാലങ്ങളുടെയും ദേവന്മാരുടെയും എല്ലാം അധിപതിയും എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും എല്ലാം അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ മരണസമയത്തും ഭഗവാനെ നമുക്ക് സ്മരിക്കുവാൻ സാധിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അർജുനന് അടുത്ത ചോദ്യം വരികയാണ്, എന്താണ് അധിഭൂതം, അധിദൈവം, അധിയജ്ഞം, ഇങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അധിയജ്ഞഃ കഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പോൾ ഭക്തന്മാർക്ക് മരണവേളയിൽ ഭഗവാനെ എങ്ങനെ അറിയാൻ കഴിയും? ഭഗവാൻ പറയുകയുണ്ടായി, ഇങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക് മരണവേളയിലും അദ്ദേഹത്തെ സ്മരിക്കാൻ കഴിയുമെന്ന്. അതെങ്ങനെയാണ് സാധ്യമാകുക? മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ എങ്ങനെയാണ് സാധ്യമാകുക? അതാണ് അർജുനന്റെ ചോദ്യമായിട്ടുള്ളത്. അപ്പോൾ പ്രഭുപാദ അതിനെക്കുറിച്ച് ഇവിടെ വിവരിക്കുന്നത്, പ്രയാണകാലേ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണ്. സദാ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക് ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ അർജുനന് ഉത്കണ്ഠയുണ്ട്. ആ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങൾ എല്ലാം തകരാറിലാകുന്നു. മനസ്സും നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ നില ഇങ്ങനെ അസ്വസ്ഥമായിരിക്കെ മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാകുവാൻ പ്രയാസമാണ്. അപ്പോൾ എങ്ങനെയാണ് ആ സമയത്ത് മരണവേളയിൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും തകരാറിലാകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് എങ്ങനെ ഭഗവാനെ സ്മരിക്കാൻ കഴിയും? അതാണ് അർജുനന് അറിയാൻ വേണ്ടിയിട്ടുള്ളത്. എത്ര വലിയ ഭക്തന്മാരായാലും അവരുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തകരാറിലാകുന്ന ആ സമയത്ത് എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക? അതാണ് അർജുനന്റെ ചോദ്യം. ഭക്തന്മാർക്ക് അത് സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അതെങ്ങനെ എന്നാണ് അർജുനന്റെ ചോദ്യമായിട്ടുള്ളത്. ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മ സംഹിതഃ. അപ്പോൾ അർജുനന്റെ ആദ്യത്തെ ചോദ്യം കിം തദ് ബ്രഹ്മ, കിം അധ്യാത്മം, കിം കർമ്മ പുരുഷോത്തമ എന്നാണ് ചോദിച്ചത്. കിം തദ് ബ്രഹ്മ, ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കിം അധ്യാത്മം, അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്ത്? കിം കർമ്മ, കർമ്മം എന്ന് പറഞ്ഞാൽ എന്ത്? ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ബ്രഹ്മം എന്നുള്ളത് അക്ഷരമാണ്, പരമമാണ്, അതിന്റെ സ്വഭാവമാണ് അധ്യാത്മം. അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത ഒന്നിനെയാണ് അക്ഷരം എന്ന് പറയുന്നത്. പരമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതികതയ്ക്കും അപ്പുറമായിട്ടുള്ളത്, ഭൗതികമല്ല ആധ്യാത്മികമാണ്, ട്രാൻസെൻഡന്റൽ, അതിനെയാണ് പരമം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മം എന്നുള്ളത് ഒരിക്കലും നശിക്കാത്തതും അതീന്ദ്രിയവുമാണ്. അപ്പോൾ ആരാണ് ആ ബ്രഹ്മം? നമ്മൾ ജീവാത്മാക്കൾ. ബ്രഹ്മൻ എന്നിവിടെ കൊടുക്കുന്നത് ജീവാത്മാവിനെ കുറിച്ച്. ചില ദിക്കിൽ ബ്രഹ്മം എന്ന് ഭഗവാനെയും കുറിക്കുന്നുണ്ട്. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നുള്ള മൂന്ന് പരമ സത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. അതും അധ്യാത്മനായിട്ടുള്ള ഭഗവാനെ കുറിക്കുന്നു. ഇവിടെ ബ്രഹ്മൻ എന്ന് പറയുന്നത് അക്ഷരം, ബ്രഹ്മ പരമം പറയുന്നത് ജീവാത്മാവിനാണ്. ജീവാത്മാവ്
ഒരിക്കലും നശിക്കാത്തതും പരമം, അതായത് ആധ്യാത്മികനുമാണ്. അതുകൊണ്ട് അതിന്റെ സ്വഭാവം അധ്യാത്മം എന്ന് പറയുന്നു. അതായത് ജീവാത്മാവ് സ്വയം തന്റെ സ്വരൂപത്തിൽ, സ്വഭാവത്തിൽ ആധ്യാത്മികനാണ്, ഭൗതികനല്ല. ഭൗതികമായ ഒരു വസ്തു അല്ല ജീവാത്മാവ്. ജീവാത്മാവ് സ്വമേധയാ ആധ്യാത്മികനാണ്, ട്രാൻസെൻഡന്റൽ ആണ്, കൂടാതെ അതായത് സ്പിരിച്വൽ ആണ് എന്ന് പറയണം. അപ്പോൾ അതുകൊണ്ടാണ് ജീവാത്മാവ് സ്പിരിച്വൽ ആയതുകൊണ്ട് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ അതിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമാകാത്തത് കൊണ്ട് ഭൗതികമായ ഒരു ശരീരം ലഭിക്കുന്നത്. അതായത് ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ തന്റെ സ്വന്തം സ്വരൂപത്തെ മറന്നു പോകുന്നു. അപ്പോൾ തനിക്ക് സ്വയം അങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കും, ആധ്യാത്മികമായ നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ജീവാത്മാവ് മറന്നു പോകുന്നു. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ വരുന്നത് കൊണ്ട്, ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കത്തിലാകുമ്പോൾ തന്റെ സ്വരൂപസ്ഥിതിയെ ജീവാത്മാവ് മറന്നു പോകുന്നു. അപ്പോൾ ആ ജീവാത്മാവിന് തന്റെ മുൻ ജന്മത്തിലെ പ്രവർത്തികൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ശരീരം, ഫലം അനുഭവിക്കാനുള്ള ഒരു ശരീരം, ഭൗതികമായ ശരീരം അങ്ങനെ ലഭിക്കുകയാണ്. അതിനുള്ളിൽ പിന്നീട് ജീവാത്മാവ് വീണ്ടും ബന്ധനത്തിലാക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്വമേധയാ സ്വാഭാവികമായിട്ട് ആധ്യാത്മികനായിട്ടാണ് ജീവാത്മാവുള്ളത്. ആ ജീവാത്മാവ് തന്റെ ശരീരത്തിന്റെ സൃഷ്ടിയോടുകൂടി തന്റെ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുവോ അതിനെയാണ് കർമ്മം എന്ന് വിളിക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറയും. കാരണം ഒരു ശരീരം ജനിക്കുന്നു, വളരുന്നു, അനേകം കാലം നിലനിൽക്കുന്നു, പിന്നീട് പ്രത്യുൽപാദനവും നടത്തുന്നുണ്ട്, പിന്നീട് ക്ഷയിച്ചു പോകുന്നു. അപ്പോൾ ആ ശരീരം വളരുവാനായിട്ട് ആ ശരീരത്തിന്റെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാമോ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതിനെയാണ് കർമ്മം എന്ന്, കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി ആധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഇത്രയുമാണ് അർജുനന്റെ ആദ്യത്തെ 2-3 ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യങ്ങൾ. അധിഭൂതം ക്ഷരോഭാവഃ പുരുഷശ്ചാദി ദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. അധിഭൂതം എന്നാൽ എന്ത് എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. അധിഭൂതം ക്ഷരോഭാവഃ, അത് ക്ഷരമാണ്, നശിക്കുന്നതാണ്. അപ്പോൾ ജീവാത്മാവ് അക്ഷരമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. എന്നാൽ അധിഭൂതം എന്നുള്ളത് ഭൗതിക പ്രകൃതിയെയാണ് പറയപ്പെടുന്നത്. ഭൗതിക പ്രകൃതി ക്ഷരമാണ്, നശിക്കുന്നതാണ്, എപ്പോഴും മാറ്റം വരുന്നതാണ്. അതായത് നമ്മുടെ ഈ ശരീരം ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രൊഡക്റ്റ് ആണ്, ഒരു ഉൽപ്പന്നമാണ്. ആ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് വളർച്ചകൾ 6 ഉണ്ട്. ശരീരം ജനിക്കുന്നു, പിന്നീട് വളരുന്നു, പിന്നീട് യൗവനാവസ്ഥയിലെത്തുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നീട് ക്ഷയിക്കുന്നു, പിന്നീട് ഇല്ലാതാവുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്ന ഈ ശരീരം ക്ഷരമാണ്, നശിക്കുന്നതാണ്. അപ്പോൾ അതിനെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ പുറമേ കാണുന്ന സ്ഥൂല ശരീരം ക്ഷരവും അതിനകത്തുള്ള ജീവാത്മാവ് അക്ഷരവുമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നീട് അതിദൈവം എന്നുള്ളതിനെ പുരുഷനാണ് അതിദൈവം, അതായത് പരമാത്മാവ്, സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും. അധിയജ്ഞം എന്നാൽ ആരാണ്? അഹം, ഞാൻ തന്നെയാണ് അധിയജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ദേഹേ ദേഹഭൃതാംബര, എല്ലാ ദേഹങ്ങളിലും എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഞാൻ അധിയജ്ഞനാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. പരമാത്മരൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്ന ഈ ഭഗവാനാണ് ജീവന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയും വിവിധ ബോധാവസ്ഥകൾക്ക് ഉറവിടവും. ജീവന് സ്വതന്ത്രമായ പ്രവർത്തനത്തിന് അവസരം നൽകുന്നതും ആ പ്രവർത്തികൾക്ക് സാക്ഷിയാകുന്നതും പരമാത്മാവ് തന്നെ. അതാണ് 13ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വര പരമാത്മേവി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ
ഉപദൃഷ്ട, എല്ലാ പ്രവർത്തികൾക്കും, ജീവാത്മാവിന്റെ എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയും, അനുമന്ത, അനുമതിദായകനും, ഭർത്ത, ഭോക്ത, നാഥനും, കൂടാതെ ഭോക്താവ്, നമ്മുടെ എല്ലാ പ്രവർത്തികളുടെയും ഭോക്താവ്, ആസ്വാദകനും ആ ഭഗവാനാണ്, പരമാത്മാവാണ് എന്ന് പറയുന്നു. ആ പരമാത്മാവ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. ആ പരമാത്മാവാണ് ഇവിടെ അധിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തതാണ് മരണസമയത്ത് എങ്ങനെ ഒരു ഭക്തന് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും, സ്മരിക്കാൻ കഴിയും. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഹ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. അപ്പോൾ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനത്തിൽ പറഞ്ഞു, ഇങ്ങനെ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്തും എന്നെ സ്മരിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്? കാരണം മരണവേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാൽ നമ്മൾ ജയിച്ചു, പരീക്ഷയിൽ നമ്മൾ ജയിച്ചു എന്നർത്ഥം. അതായത് അതോടുകൂടി പുനർജന്മം ഇല്ലാതെയാകുന്നു. കാരണം മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ അങ്ങനെ എല്ലാവർക്കും അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, മരണവേളയിൽ എന്നെ സ്മരിക്കാൻ സാധിച്ചാൽ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ച് നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കണം. എല്ലാ ദേവന്മാർക്കും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും നാഥനുമായിട്ടുള്ള, എല്ലാ യജ്ഞങ്ങൾക്കും ഭോക്താവായിട്ടുള്ള എന്നെ അങ്ങനെ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ മരണവേളയിലും എന്നെ സ്മരിക്കാൻ സാധിക്കും. അതായത് അങ്ങനെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണം. നമ്മൾ സദാസമയവും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മിൽ ആ ആധ്യാത്മികമായ ജ്ഞാനം ഉണർന്നു എന്നർത്ഥം. നമ്മൾ പരിശുദ്ധരായി, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയിൽ വൈരാഗ്യവും ഭഗവാനോട് ആസക്തിയും വന്നു എന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അങ്ങനെയുള്ള ഭക്തന് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാലോ പിന്നീട് പുനർജന്മമില്ല. നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ സ്വയം പറയുകയാണ്. എന്റെ മാത്രം നമുക്ക് കഷ്ടമാണ് ഭഗവാനെ ആ വേളയിൽ സ്മരിക്കുക. നമ്മൾ അത്രമാത്രം പ്യുവർ ആവണം, പരിശുദ്ധരാകണം. കാരണം ഭൗതികമായിട്ടുള്ള ഒന്നിലും നമുക്ക് ആസക്തി ഉണ്ടാകാൻ പാടില്ല. കാരണം അവിടെ പോയിട്ട് വീണ്ടും തിരിച്ച് ഭൗതികമായത് അനുഭവിക്കണം, സ്വയം എല്ലാം ആസ്വദിക്കണമെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ കഷ്ടമാകും. കാരണം അവിടെ നിന്ന് ആദ്യം പുറന്തള്ളപ്പെടും. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ നമ്മൾ പൂർണ്ണമായിട്ടും പരിശുദ്ധരായി എന്ന് ഉറപ്പായാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നത്, ആ അന്ത്യവേളയിൽ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ സ്മരണ നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രമാത്രം ഭൗതികതയോടെ വിരക്തി വന്ന പരിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തനായിരിക്കണം. അങ്ങനെ നമുക്ക് അന്ത്യവേളയിലും ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാൽ നമുക്ക് പിന്നീട് ഉറപ്പാക്കാം, നമ്മൾ ഈ ജീവിതം എന്ന പരീക്ഷയിൽ നമ്മൾ ജയിച്ചു. നമുക്കിനി ഒരിക്കലും പുനർജന്മമില്ല, തിരിച്ച് ഒരു ജന്മം നമുക്ക് എടുക്കേണ്ടി വരികയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തി എന്നുള്ളത് അതാണ് പറയുന്നത്. അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഒരു അഭിലാഷവും ഇല്ലാതെ, ഭൗതികമായിട്ടുള്ള ഒരു അഭിലാഷവും ഇല്ലാതെ, ജ്ഞാനത്തിന്റെയോ കർമ്മത്തിന്റെയോ കലർപ്പില്ലാത്ത ശുദ്ധമായ ഭക്തി, അങ്ങനെയുള്ള ഭക്തിയുത സേവനം ഭഗവാനിൽ അനുഷ്ഠിക്കുന്നവരെയാണ് ഭക്തൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന് മരണവേളയിലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. പരമപാവനൻ എന്ന് പറയുമ്പോൾ പരമപരിശുദ്ധനാണ് ഭഗവാൻ. അങ്ങനെ ഒരു ഭക്തനും, ഭഗവാനെ നിരന്തരം സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനും പരിശുദ്ധനാകുന്നു. അതുമൂലം അദ്ദേഹത്തിന് ഭഗവാന്റെ ധാമം പോകുവാൻ സാധിക്കുന്നു. അപ്പോൾ സ്മരണമാണ് പ്രധാനം. കഴിഞ്ഞ അധ്യായത്തിൽ
ഭഗവാൻ ശ്രവണത്തിന് പ്രാധാന്യം കൊടുത്തു. കേൾക്കൂ, എന്നെ കുറിച്ച് കേൾക്കൂ. അങ്ങനെ ഭഗവാനെ കുറിച്ച് കേട്ട് നമ്മൾ പരിശുദ്ധരാകണം. പിന്നീട് നമ്മൾ കേട്ടതെല്ലാം നമ്മൾ സ്മരിക്കണം. ഭഗവാനെ കുറിച്ച് നമ്മൾ നിരന്തരം സ്മരിക്കണം. അങ്ങനെ മരണവേളയിലും ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധ്യമാകുന്നു. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാകില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പ്രത്യേകം പറയുന്നത്, മരണവേളയിലും എന്നെ സ്മരിക്കുവാൻ സാധിച്ചാൽ. അതായത് കാരണം കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ പവിത്രതയില്ലാത്തത് കൊണ്ട്, അതായത് പരിശുദ്ധതയില്ലാത്തത് കൊണ്ട് നമുക്ക് ഭഗവാനെ സ്മരിക്കുവാനായിട്ട് സാധ്യമാകുകയില്ല. നമ്മൾ പരിശുദ്ധരാകണം. അകവും പുറവും എല്ലാം പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ആ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ ആ സമയത്ത്, കാരണം ആ സമയത്തും നമ്മൾ ചിലപ്പോൾ അബോധാവസ്ഥയിലായിരിക്കാം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒന്നും പ്രവർത്തിക്കുന്നുണ്ടാകുകയില്ലായിരിക്കാം. എങ്കിലും ആ സമയത്തും നമുക്ക് ഭഗവാന്റെ സ്മരണ വരണമെങ്കിൽ നമ്മൾ അത്രമാത്രം പരിശുദ്ധരായിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതേപോലെ ഇസ്കോണിലെ ഭക്തന്മാരും ഒരുമിച്ച് വൃന്ദാവനത്തിലേക്ക് ട്രെയിനിൽ യാത്ര പോവുകയായിരുന്നു. അപ്പോൾ എന്റെ തൊട്ടപ്പുറത്ത് കിടന്നത് ഇസ്കോണിലെ ഒരു വൃദ്ധനായിട്ടുള്ള ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം രാത്രി ഉറക്കത്തിലും ഞാൻ പെട്ടെന്ന് എണീറ്റപ്പോൾ, ശബ്ദം കേട്ട് എണീറ്റപ്പോൾ അദ്ദേഹം നമ്മൾ ദിവസവും ഹരേ കൃഷ്ണ ജപിക്കുന്നത് പോലെ ആ ഉറക്കത്തിലും ഡീപ് സ്ലീപ്പാണ് അങ്ങ് അദ്ദേഹം. പക്ഷെ എങ്കിലും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ആ ഭഗവാന്റെ ആ നാമോച്ചാരണത്തിലാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ. എത്രമാത്രം ശ്രദ്ധയോടുകൂടിയായിരിക്കും അപ്പോൾ അദ്ദേഹം തന്റെ ആ മാലയിലുള്ള ജപം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അബോധാവസ്ഥയിലും ആ കഠിനമായിട്ടുള്ള ഉറക്കത്തിലും അദ്ദേഹത്തിന് വേറെ ചിന്തകളൊന്നും തന്നെയില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഉത്തമമായിട്ടുള്ള നിലയിലേക്ക് നമ്മൾ ഉയരണം. നമ്മുടെ മനസ്സിൽ വേറെ ഒരാഗ്രഹവും പാടില്ല. ഭഗവാൻ മാത്രം, ഭഗവാനെ സേവിക്കുക എന്നുള്ളത് മാത്രം. അതിനുള്ള ഏക ഉപാധി നമ്മുടെ കലികാലത്ത്, അതിനുള്ള ഏക ഉപാധിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കും. കാരണം അത് വളരെ എളുപ്പവും കൂടാതെ നമുക്ക് എപ്പോഴും ചെയ്യാൻ, പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതുമാണ്. മറ്റുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സൊന്നും തന്നെ ഈ കലിയുഗത്തിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ നാമജപം അത് നമുക്ക് എപ്പോഴും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. സമയം കിട്ടുമ്പോഴെല്ലാം ഇരുന്ന് ജപിക്കാൻ സാധിക്കുമ്പോഴെല്ലാം മാലയിൽ ജപിക്കുക. അല്ലാത്ത സമയത്ത് നമ്മുടെ നാവിലൂടെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ നാമസ്മരണ ചൊല്ലുക. അത് വളരെ വളരെ എളുപ്പമാണ്. അതുകൂടാതെ അത് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ പരിശുദ്ധമാക്കുകയും ചെയ്യുന്നു. കൂടാതെ സദാസമയവും നമ്മൾ നാമം ജപിക്കുന്നത് വഴി സദാസമയവും നമ്മുടെ അവബോധ മനസ്സും ആ നാമജപം തന്നെ ചെയ്യുന്നു. അതുമൂലം നമുക്ക് വളരെ എളുപ്പത്തിൽ പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതായത് പരീക്ഷയിൽ നമ്മൾ ജയിക്കണമെങ്കിൽ നമ്മൾ ആ പരീക്ഷാ പേപ്പറിൽ നമ്മൾ പഠിച്ചതെല്ലാം എഴുതണം. അത് എഴുതണമെങ്കിൽ നമുക്കത് ഓർമ്മ വരണം, അല്ലെ? കുട്ടികൾക്ക് നമ്മൾ വീട്ടിലിരുന്ന് എല്ലാം പഠിപ്പിച്ചു വിടും. പക്ഷെ ചിലപ്പോൾ കുട്ടികൾ പറയും, ഞങ്ങൾ അവിടെ എഴുതാനിരുന്നപ്പോൾ എല്ലാം മറന്നുപോയി. അങ്ങനെ മറന്നുപോയിട്ട് കാര്യമില്ലല്ലോ, പരീക്ഷ ജയിക്കില്ല. അതുപോലെ നമ്മൾ നിരന്തരം കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ടെങ്കിലും മരണവേളയിൽ നമുക്കത് ഓർക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ആ നാമസ്മരണ കൃത്യമായില്ല, പരിശുദ്ധമായില്ല എന്നർത്ഥം. അപ്പോൾ മരണവേളയിലും നമുക്ക് ഭഗവാന്റെ നാമജപം നമ്മുടെ നാവിൽ വരണമെന്നുണ്ടെങ്കിൽ കൃഷ്ണസ്മരണ അത്യാപേക്ഷിതമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആരംഭം മുതൽക്കേ തന്നെ നമ്മൾ പരിശീലിക്കണം. പക്ഷെ ഇപ്പോഴും വൈകിയിട്ടില്ല. കാരണം നമ്മൾ ഇപ്പോഴും എത്രമാത്രം കുറച്ച് സമയമാണെങ്കിലും നമ്മൾ അതിൽ ശ്രദ്ധ, നമ്മുടെ വിശ്വാസം അതിൽ ഉറച്ചതാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധാഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിക്കാം. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
അപ്പോൾ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് എങ്ങനെയായിരിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നുണ്ട്. തരോരിവ സഹിഷ്ണുന, അതായത് ത്രിനാദപി സുരീചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു പുല്ലിനെ പോലെ ക്ഷമയുണ്ടാകണം നമുക്ക്, ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. പക്ഷേ നമ്മളെ ആരെങ്കിലും ബഹുമാനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല. ത്രിനാദപി സുനീചേന, അതായത് ഒരു പുല്ലിനെ, എത്രമാത്രം ആളുകളാണ് ഒരു പുല്ലിനെ ചവിട്ടി മെതിച്ച് പോകുന്നത്. പുല്ല് ഒരിക്കലും നമ്മളോട് കംപ്ലൈന്റ് പറയുന്നില്ല. എല്ലാവരും പോയി കഴിഞ്ഞാൽ മെല്ലെ തല നിവർത്തി ആദ്യം നിൽക്കും. വീണ്ടും ആരെങ്കിലും ഒക്കെ അതിനെ ചവിട്ടിക്കൊണ്ടു പോകും. എങ്കിലും കുറച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് തല നിവർത്തി നിൽക്കും. ആ ക്ഷമ, ആ പുല്ലിനെ പോലെ ഒരു ക്ഷമ നമുക്കുണ്ടാകണം. അതുകൂടാതെ വൃക്ഷത്തെ പോലെ സഹനശക്തി, മഴയും വെയിലും എല്ലാം കൊണ്ടുകൊണ്ടാണ് വൃക്ഷം നിലനിൽക്കുന്നത്. ചിലപ്പോൾ നമ്മൾ അതിന്റെ കൊമ്പുകളെല്ലാം കണ്ടിച്ചു കളഞ്ഞു എന്നിരിക്കും. എങ്കിലും എല്ലാ സീസണിലും നമുക്ക് ഫലങ്ങളും പൂക്കളും എല്ലാം തന്ന്, നമുക്ക് തണല് തന്ന് ആ വൃക്ഷം നമ്മളെ സഹായിക്കുന്നു. അങ്ങനെയുള്ള വൃക്ഷത്തെ പോലെ നമ്മൾ സഹനശക്തിയുള്ളവരായിരിക്കണം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാവരും നമ്മളെ എതിർത്താലും എല്ലാവരോടും ക്ഷമയോടുകൂടി അവരുടെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് വൃക്ഷത്തെ പോലെ സഹനശക്തിയോടുകൂടി എല്ലാം സഹിച്ച് എല്ലാവരെയും സേവിക്കാനുള്ള, കാരണം നമ്മുടെ കർത്തവ്യം ചെയ്യാനുള്ള മനസ്സ് നമ്മിൽ ഉണ്ടാകണം. അതുകൂടാതെ മറ്റുള്ളവരാരും നമ്മളെ ബഹുമാനിച്ചില്ലെങ്കിലും എല്ലാവർക്കും ബഹുമാനം കൊടുക്കാനുള്ള മനസ്ഥിതി നമ്മിൽ ഉണ്ടാകണം. അങ്ങനെയുള്ള ആ മനസ്ഥിതിയോടുകൂടി നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന രാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പോൾ ഇവിടെ ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശ്ലോകമാണ് ഇത്. അതായത് നമ്മൾ മനുഷ്യ ജീവിതത്തിലൂടെ നമ്മൾ കൈയടക്കേണ്ടുന്ന അല്ലെങ്കിൽ എത്തിച്ചേരേണ്ടുന്ന പെർഫെക്ഷൻ, ഏറ്റവും നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? അത് പൂർണ്ണമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിലൂടെയോ, അതായത് ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവിലൂടെയോ, അല്ലെങ്കിൽ യോഗാഭ്യാസം ചെയ്ത് അതിലൂടെ നമ്മൾ ശക്തി സമ്പാദിക്കുന്നതിലൂടെയോ, അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ പരിശുദ്ധരാകുന്നതിലൂടെയോ എല്ലാം നമ്മൾ കരസ്ഥമാക്കേണ്ടുന്ന അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേരേണ്ടുന്ന ഒരേ ഒരു ലക്ഷ്യം എന്നുള്ളത് നമ്മുടെ മരണസമയത്ത്, അന്ത്യസമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുമോ ഇല്ലയോ? അതാണ് ഒരേ ഒരു ചോദ്യം. മരണവേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കുവാൻ സാധിച്ചാൽ നമ്മൾ ഇതുവരെ ചെയ്ത നമ്മുടെ എല്ലാ ആധ്യാത്മിക കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരുന്നു എന്നർത്ഥം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിലെല്ലാം എവിടെയോ ഒരു പിഴയുണ്ട്, നമ്മൾ അതുവരെ എത്തിയില്ല, നമ്മുടെ ലക്ഷ്യം നമ്മൾ പ്രാപിച്ചില്ല എന്നാണ് അർത്ഥമാകുന്നത്. അതുകൊണ്ട് നമ്മൾ എത്ര കുറച്ച് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്താലും അത് പെർഫെക്റ്റ് ആയിട്ട് ഉത്തമമായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ ഇവിടെ അന്ത്യവേളയിൽ ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താമെന്ന് പറയുന്നു. കാരണം എന്താണ്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, യം യം വാപി തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതാണ് കാര്യം. അതാണ് യഥാർത്ഥത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം മരണവേളയിൽ നാം എന്തിനെയാണോ സ്മരിക്കുന്നത്, ഏതിനെ കുറിച്ചാണോ സ്മരിക്കുന്നത്, അതാണ്, ആ ഭാവമാണ് നമ്മൾ പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, മരണവേളയിൽ എന്നെ സ്മരിക്കുകയാണെങ്കിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നത്. അതിനെക്കുറിച്ച് കാരണം എന്താണ് എന്ന് ഈ 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്.
കാരണം നമ്മൾ ഈ ജീവിതത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകുന്നു. എന്തെല്ലാമോ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നു. നമ്മൾ ആഗ്രഹിച്ചതെല്ലാം തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയെല്ലാമുള്ള ഒരു മിശ്രിതമായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മളുടേത്. അതുകൊണ്ട് മരണവേളയിൽ എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവ് ഈ ശരീരം വിട്ടു പോകുന്നതോടൊപ്പം നമ്മുടെ ഉള്ളിൽ, മനസ്സിൽ നമ്മൾ സ്വരൂപിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ വാസനകളെയും, വാസനകൾ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള ജീവിത സങ്കല്പങ്ങളെയും വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് 15-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ അഗാധമായിട്ടുള്ള മനസ്സിൽ നമ്മൾ ഒരുപാട് എന്തെല്ലാമോ ആഗ്രഹങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കാം. കാരണം ചിലപ്പോൾ അത് പ്രാക്ടിക്കൽ അല്ല, അത് സാധ്യമാകുകയില്ല. എങ്കിലും എനിക്ക് അത് ചെയ്താൽ നന്നായിരുന്നു, അത് കിട്ടിയാൽ നന്നായിരുന്നു, അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടാകും. അത് നമ്മൾ വിചാരിക്കും അത് നിസ്സാരമാണ് എന്ന് ചിലപ്പോൾ. പക്ഷേ അത് നമ്മുടെ ഉള്ളിലുള്ള വളരെ ആത്യന്തികമായിട്ടുള്ള ആഗ്രഹമായിരിക്കും. പക്ഷെ നമുക്കത് പ്രകടിപ്പിക്കാൻ സാധ്യമാകാത്തത് കൊണ്ട് നമ്മൾ അത് ഉള്ളിൽ അടക്കി വെച്ചിരിക്കുകയായിരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങളും നമ്മുടെ കർമ്മഫലങ്ങളും എല്ലാം ചേർത്ത് ആ ജീവാത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ ഈ ഭൗതിക ശരീരമാണ്, അതായത് ഈ സ്ഥൂല ശരീരമാണ് വിട്ടുപോകുന്നത്. അകത്തുള്ള സൂക്ഷ്മ ശരീരം ജീവാത്മാവിന്റെ ഒപ്പം തന്നെ പോകുന്നു. അതായത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അപ്പോൾ ആ മനസ്സിനുള്ളിൽ സ്വരൂപിച്ചു വെച്ചിട്ടുള്ള ആ ആഗ്രഹങ്ങളും ആ കാമനകളും, അതുകൂടാതെ അടുത്ത ജന്മത്തിൽ തനിക്കിനി അടുത്തതായിട്ട് അനുഭവിക്കാൻ ഡ്യൂ ആയിട്ടുള്ള മുൻജന്മത്തിലെ ഏതെങ്കിലും കർമ്മങ്ങളും എല്ലാം ചേർന്നിട്ട് പുതിയ ഒരു ശരീരം ജീവാത്മാവ് സ്വീകരിക്കുന്നു. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മരണവേളയിൽ എങ്ങനെ എന്തിനെ സ്മരിക്കുന്നു? കാരണം നമ്മുടെ മനസ്സിൽ അടക്കാൻ, നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മരണവേളയിൽ, അന്ത്യനിമിഷത്തിൽ നമ്മുടെ മനസ്സിൽ അതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ആലോചിച്ച് അതങ്ങനെയായില്ലേ, ഇതിങ്ങനെയായില്ലേ. ഭക്തനല്ലാത്തവർ പറയുകയാണ്, സാധാരണ ഒരു വ്യക്തി അങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ച് എവിടെയെങ്കിലും ചെന്നെത്തും. അവസാനം ആ മരണം സംഭവിക്കുന്ന സമയത്ത് എന്തെല്ലാമാണോ അയാളുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്, ഏത് കാര്യത്തെ കുറിച്ചാണോ അയാൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്, അങ്ങനെ ഒരു ജീവിതത്തെ അയാൾ പിന്നീട് പ്രാപിക്കേണ്ടി വരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, മരണവേളയിൽ എന്നെ സ്മരിക്കുകയാണെങ്കിൽ എന്റെ പരമപദം പോകാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിലോ എന്തിനെയാണോ നമ്മൾ സ്മരിക്കുന്നത് അതിനെ പോകേണ്ടി വരും. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്ത് എന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഇത് സവിശേഷ ശ്രദ്ധയാർഹിക്കുന്ന സംഗതിയാണ്. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണയുദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. ഒരാളുടെ ജീവിതകാലം മുഴുവൻ സംഭരിച്ചു പോന്ന വിചാരങ്ങളാണ് മരണനിമിഷങ്ങളിലെ സ്മരണയ്ക്ക് കളമൊരുക്കുന്നത്. അതാണ് പ്രഭുപാദ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മുടെ മനസ്സിൽ എന്തെല്ലാമോ വിചാരങ്ങൾ നമ്മൾ ഒരുക്കി കൂട്ടി വെച്ചിരിക്കുന്നു, എന്തെല്ലാമോ ആഗ്രഹങ്ങൾ നമ്മൾ സംഭരിച്ചു വെച്ചിരിക്കുന്നു. അതെല്ലാം തന്നെ ആ സമയത്ത് പുറത്തേക്ക് വരുന്നു, തികട്ടി നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആ നിലയ്ക്ക്
ഈ ജന്മമാണ് അടുത്ത ജന്മത്തിന് വിത്തിടുന്നത് എന്ന് പറയാം. ഈ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയോ, പാപകർമ്മമോ പുണ്യകർമ്മമോ എന്തെല്ലാമോ കർമ്മങ്ങൾ ചെയ്തു കൂട്ടി, മനസ്സിൽ എന്തെല്ലാമോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, മനസ്സിൽ ആരോടെല്ലാമോ വിദ്വേഷമോ വെറുപ്പോ വളർത്തി വെച്ചിരിക്കുന്നു, ആരോടെല്ലാമോ സ്നേഹമോ സംബന്ധമോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു ജീവിതം, അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു ജീവിതമാണ് നമ്മൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. വാസ്തവത്തിൽ അതാണ് നടക്കുന്നത്. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. ഇല്ലെങ്കിലോ ആ മരണവേളയിൽ നമ്മൾ എന്തിനെ സ്മരിക്കുന്നോ അതിനെ നമ്മൾ പോവുകയും ചെയ്യും. കൃഷ്ണനെ സ്മരിച്ചാൽ കൃഷ്ണന്റെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ചെന്ന് ചേരുന്നുവോ, ഏത് സ്മരണയാണോ നമുക്ക് വരുന്നത് അവിടേക്ക് ചെന്നെത്തുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഭരത മഹാരാജാവിന്റെ കഥ. ഭരത മഹാരാജാവ് ഈ ഭാരതത്തിന്റെ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായിരുന്നു. ഭാഗവതത്തിലെ കഥയാണിത്. കഥ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സംഭവം. സത്യയുഗത്തിൽ നടന്ന ഭഗവാന്റെ അവതാരമായിരുന്ന ഋഷഭദേവന്റെ മകനാണ് ഭരത മഹാരാജാവ്, ഭരത ചക്രവർത്തി. അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ രാജ്യം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോകുന്നു. അവിടെ ഒരു ആശ്രമത്തിൽ മറ്റുള്ള സന്യാസി ഋഷിമാരോടൊപ്പം അദ്ദേഹം ഒരു ആശ്രമം പണിത് അവിടെ കൃഷ്ണ അവിടെ അദ്ദേഹം താമസിച്ച് ഭഗവാന്റെ ദിവസവും 3 നേരം കുളിച്ച് ഭഗവാന്റെ സേവകളെല്ലാം ചെയ്ത് ഇരിക്കുന്ന സമയമായിരുന്നു. ഒരു ദിവസം എന്ത് സംഭവിച്ചു? അദ്ദേഹം ഇതേപോലെ സന്ധ്യാവന്ദനം ചെയ്യുവാനായിട്ട് അടുത്തുള്ള അരുവിയിലേക്ക് പോകുന്നു. അവിടെ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാനായിട്ട് ഒരു ഗർഭിണിയായിട്ടുള്ള മാൻ വന്നു ചേരുന്നു. ആ മാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഭരത മഹാരാജാവ് സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അടുത്തുള്ള കാട്ടിൽ നിന്ന് ഒരു സിംഹത്തിന്റെ ഗർജനം മുഴങ്ങുന്നു. അത് കേട്ട് ഈ മാൻ പേടിച്ച് എന്ത് ചെയ്തു? ആ അരുവി ചാടിക്കടന്ന് അപ്പുറത്തേക്ക് പോയി രക്ഷപ്പെടാനായിട്ട് പരിശ്രമിക്കുകയാണ്. പക്ഷേ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അതിന് ചാടിക്കടക്കാനും പറ്റിയില്ല. അവിടെ ആ പേടി മൂലം അത് അവിടെ തന്നെ മരിച്ചു വീഴുന്നു. കൂടാതെ കുട്ടി പുറത്തേക്കും വരുന്നു. അപ്പോൾ കുട്ടിക്ക് അമ്മയില്ലാതായി. നോക്കാനായിട്ട് കുട്ടിക്ക് അമ്മയില്ല. കൂടാതെ രാജാവ് വിചാരിച്ച് ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ? ഭഗവാൻ ഇപ്പോൾ എന്റെ കയ്യിൽ തന്നതുപോലെയുണ്ട് ഈ മാൻകുഞ്ഞിനെ, അതുകൊണ്ട് ഞാൻ തന്നെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭരത മഹാരാജാവ് ആ മാൻകുഞ്ഞിനെയും എടുത്തുകൊണ്ട് ആശ്രമത്തിലേക്ക് പോകുന്നു. ആശ്രമത്തിൽ പോയി പിന്നീട് അദ്ദേഹത്തിന്റെ ദിനചര്യ മുഴുവനും ഈ മാനിനെ സംരക്ഷിക്കുക എന്നുള്ളതായി. കാരണം ചെറിയ മാനല്ലേ, പാൽ കുടിക്കുന്ന പ്രായം. അതിന് ദിവസവും 3 നേരം പാൽ കൊടുക്കുക, അതിനെ ശുശ്രൂഷിക്കുക, അതിനെ വൃത്തിയാക്കുക, ഇങ്ങനെ അദ്ദേഹത്തിന്റെ മറ്റുള്ള ഭഗവാന് വേണ്ടി ചെയ്യാനുള്ള ദിനചര്യകളെല്ലാം ഓരോന്നോരോന്നായിട്ട് മുടങ്ങി വന്നു. പൂർണ്ണമായിട്ടും ഈ മാനിനെ സംരക്ഷിക്കുന്നതിലായി അദ്ദേഹത്തിന്റെ ശ്രദ്ധ. അങ്ങനെ ക്രമേണ ആ മാൻ വളർന്ന് വലുതായപ്പോൾ അതെന്ത് ചെയ്യുന്നു? അതൊരു മൃഗമാണ്. കാട്ടിലുള്ള അതിന്റെ മറ്റുള്ള ഫ്രണ്ട്സ്, അതിന്റെ അതേ സ്വഭാവത്തിലുള്ള മറ്റു മാനുകളെയെല്ലാം കണ്ടുമുട്ടി അവരോടൊപ്പം കളിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും അത് തുടങ്ങിയപ്പോൾ ഈ ഭരത മഹാരാജാവിനെ വിട്ടുപോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇദ്ദേഹത്തിന് വനപ്രയാസം കൂടി. കാരണം താൻ വളരെയധികം സ്നേഹിച്ചു വളർത്തിയ ഈ മാൻ തന്നെ വിട്ടു പോകുന്നല്ലോ. കാരണം അദ്ദേഹത്തിന്റെ ചിന്താഗതി മുഴുവനും വ്യാമോഹത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വ്യാമോഹത്തിലായിപ്പോയി, മായയ്ക്ക് അടിമപ്പെട്ടു പോയി. അദ്ദേഹം പൂർണ്ണമായിട്ടും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി രാജ്യഭാരം കൂടെ വിട്ടിട്ട് വന്ന ആ ഭരത മഹാരാജാവ് എത്രമാത്രം ശക്തിയാണ് ഭൗതിക പ്രകൃതിക്ക് എന്ന് മനസ്സിലാക്കുക. ആ കാലത്തെ കഥയാണ്. സത്യയുഗത്തിൽ വളരെയധികം ധർമ്മിഷ്ഠരായിട്ടുള്ള ജനങ്ങൾക്ക് അതേപോലെ തന്നെ മാനസികമായിട്ട് വളരെയധികം ധൈര്യവും ഉണ്ടാകും. എന്നിട്ടും അവർക്ക് ഭൗതിക പ്രകൃതിയെ കീഴടക്കുവാൻ സാധിച്ചില്ല. ഒരു ചെറിയ ഒരു തെറ്റ് മൂലം അദ്ദേഹത്തിന് താൻ ഇത്ര കാലവും ചെയ്തു വന്ന ഭഗവാന്റെ സേവനങ്ങളെ എല്ലാം അദ്ദേഹം മറന്നുപോയി. ആ മാനിന്റെ പുറകെയായി അദ്ദേഹത്തിന്റെ ചിന്ത മുഴുവനും. അങ്ങനെ മാൻ അദ്ദേഹത്തെ വിട്ട് കൂടുതൽ സമയം കാട്ടിൽ തന്റെ സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി. ഒരു ദിവസം മാൻ
തിരിച്ചു വന്നേയില്ല. സന്ധ്യയായിട്ടും അത് കാട്ടിൽ നിന്ന് തിരിച്ചു വന്നില്ല. അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി. ആ മാനിനെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം കാട്ടിലേക്ക് പുറപ്പെട്ടു. അവസാനം അവിടെ ആ മാനിനെ തന്നെ ചിന്തിച്ചുകൊണ്ട്, മാനിന്റെ പേര് വിളിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ വീണ് മരിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ചെറിയ ഒരു ഓർമ്മ വന്നു. കാരണം മാൻ ഇദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട് അവിടേക്ക് ഓടി വന്നിരുന്നു. ആ മാനിനെ കണ്ടുകൊണ്ട് അദ്ദേഹം തന്റെ ജീവിതം വെടിഞ്ഞു. അതോടുകൂടി അടുത്ത ശരീരം അദ്ദേഹത്തിന് ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അപ്പോൾ ആ മാനിന്റെ ശരീരത്തിലാണെങ്കിലും ആ ഭരത മഹാരാജാവിന് തന്റെ മുൻജന്മ സ്മരണ, ഭഗവാന്റെ അനുഗ്രഹം മൂലം മുൻജന്മ സ്മരണയുണ്ടായി. അദ്ദേഹം ആ മാൻ എന്ത് ചെയ്തു? അത് എത്രയോ വളരെ ദൂരെയാണ് ജനിച്ചത് എങ്കിലും താൻ കഴിഞ്ഞ ജന്മത്തിൽ ജീവിച്ചിരുന്ന അതേ ആശ്രമത്തിലേക്ക് തന്റെ ഋഷിമാരുടെ ഒപ്പം താമസിക്കാനായിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇവിടേക്ക് നടന്നു വരുന്നു. അവിടെ ആ ഋഷിമാരുടെ ഒപ്പം താമസിച്ചുകൊണ്ട് ആ മന്ത്രങ്ങളും ജപങ്ങളും എല്ലാം കേട്ടുകൊണ്ട് ഒരിക്കലും എവിടേക്കും പോകാതെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഭക്തിയിൽ ശ്രദ്ധയോടുകൂടി അവിടെ തന്നെ വസിച്ച് ആ ജന്മം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് വീണ്ടും ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിക്കാനായിട്ട് അവസരം ലഭിച്ചു. പക്ഷെ മനുഷ്യനായിട്ട് ജനിച്ചാൽ പിന്നീട് നമുക്ക് കുറച്ച് സൗകര്യമുണ്ട് ഭഗവാനെ ആരാധിക്കാനും അതിനു വേണ്ട സ്വാതന്ത്ര്യം എടുക്കാനും എല്ലാം. അങ്ങനെ അദ്ദേഹം എന്ത് തീരുമാനിച്ചു? ആ ജന്മത്തിലും അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹത്താൽ മുൻജന്മ സ്മരണയുണ്ടായി. ഈ മനുഷ്യ ശരീരം ഇനി ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്ത് കളയുകയില്ല എന്ന് തീർച്ചപ്പെടുത്തി അദ്ദേഹം ചെറുപ്പത്തിലെ തന്നെ ഒരു ബധിരനും മൂകനുമായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. തനിക്ക് ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ബ്രാഹ്മണനായിരുന്നു. ഇദ്ദേഹത്തെ ഒരുപാട് വേദങ്ങളെല്ലാം പഠിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ഇദ്ദേഹം ഒന്നും കേൾക്കാത്ത പോലെ അവിടെ ഇരിക്കാൻ തുടങ്ങി. കാരണം തനിക്ക് കേൾക്കാൻ സാധിക്കും, സംസാരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അച്ഛനമ്മ നിർബന്ധിച്ച് തന്നെ ഈ ഭൗതിക വിഷയങ്ങളിൽ കുടുക്കിയിടുമെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം താനൊരു പൊട്ടനാണ് എന്ന് അഭിനയിച്ചു. തനിക്കൊന്നും മനസ്സിലാകില്ല, താനൊരു പൊട്ടനാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം വളർന്നു വലുതായി. അച്ഛനമ്മമാർ മരിച്ച ശേഷം തന്റെ സഹോദരന്മാർ അദ്ദേഹത്തെ വളരെയധികം അവഗണിച്ചു, വളരെയധികം പണിയെടുപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്തു. എന്നാലും എല്ലാം സഹിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു സാഹചര്യം നോക്കിക്കൊണ്ട് അദ്ദേഹം ജീവിച്ചു. അങ്ങനെ ഒരു തവണ അദ്ദേഹത്തിന് അതിനുള്ള സൗകര്യം ലഭിച്ചപ്പോൾ അദ്ദേഹം വീടും തന്റെ ബന്ധുക്കളും എല്ലാം ഉപേക്ഷിച്ച് ഒരു അവധൂതനായി, ഒരു സന്യാസിയായി അദ്ദേഹം ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ അദ്ദേഹത്തിന് പരമപദം പോകുവാൻ സാധിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? ആ സമയത്തെ ഒരു രാജാവായിരുന്നു രഘുഗണൻ. ആ രഘുഗണ രാജാവ് ഒരു ദിവസം കാട്ടിന്റെ സമീപത്തു കൂടെ തന്റെ പല്ലക്കിൽ പോകുന്ന സമയത്ത് പല്ലക്ക് ചുമക്കാൻ 4 പേർ വേണം. ഒരു സേവകന് എന്തോ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ നാലാമത്തെ ആ സേവകൻ ഇനിയൊരു നല്ല കൈക്കരുത്തുള്ള ഒരാളെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭടന്മാർ പോയപ്പോൾ ഈ ഭരത മഹാരാജാവിനെ കണ്ടുകിട്ടി. അദ്ദേഹം നല്ല അരോഗ ദൃഢഗാത്രനായിരുന്നു. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്ന് ഈ പല്ലക്ക് ചുമക്കാൻ പറഞ്ഞു. അദ്ദേഹം എതിർപ്പൊന്നും പറഞ്ഞില്ല, കാരണം അദ്ദേഹം ആരോടും സംസാരിക്കില്ല. പക്ഷേ അദ്ദേഹം നടക്കുന്നത് വളരെ സൂക്ഷിച്ചായിരുന്നു. ഒരു മൃഗത്തിനെയും ഒരു പുഴുവിനെയോ ഉറുമ്പിനെയോ പോലും ഒന്നും സംഭവിക്കാതെ, ഒന്നിനും ആപത്ത് വരുത്താതെ ചാടിച്ചാടി ഞൊണ്ടിയൊക്കെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്. അത് രാജാവിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. രാജാവ് ഇദ്ദേഹത്തെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം തിരിച്ച് ആ രാജാവിന് ജ്ഞാനോപദേശം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് രാജാവിന് മനസ്സിലായത് ഇദ്ദേഹം സാധാരണ മനുഷ്യനല്ല, ഏതോ ഒരു വളരെ വലിയ യോഗിയാണ്. അദ്ദേഹം താഴെ ഇറങ്ങി ആ ഭരത മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് ഉപദേശങ്ങൾ വാങ്ങിച്ചു. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഞാൻ ഇങ്ങനെ രാജാവായിരുന്നു, എങ്ങനെ ഞാൻ ഇങ്ങനെ അബദ്ധം പറ്റി ഒരു മാനായിട്ട് മാറി, പിന്നീട് ഇപ്പോൾ ഞാൻ ആരും അറിയാതെ അദ്ദേഹം ആ യോഗസ്ഥിതനായിട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരണവേളയിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്താഗതി അബദ്ധമായിട്ട് പോലും എന്തെങ്കിലും ഭൗതിക വിഷയത്തിൽ കുരുങ്ങിപ്പോയാൽ നമുക്ക് ആ ജന്മം സ്വീകരിക്കേണ്ടി വരും. പിന്നീട് നമ്മൾ വീണ്ടും അബദ്ധത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ശ്രദ്ധാപൂർവം ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണയിൽ തന്നെ കഴിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച
മയ്യർപ്പിത മനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. ഇത് നമുക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് ഭഗവാൻ പറയുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഇത് പ്രഹ്ലാദ കുമാരനാണ് തന്റെ ഗുരുകുലത്തിൽ വെച്ച് ഗുരു പറഞ്ഞതൊന്നും പഠിക്കാതെ എന്ത് ചെയ്യുന്നു? ഗുരുവില്ലാത്ത സമയത്ത് തന്റെ മറ്റുള്ള കൂട്ടുകാർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഭഗവാന്റെ കീർത്തനങ്ങളിൽ തന്റെ കൂട്ടുകാരെയും ഉൾപ്പെടുത്തി അവരോടൊപ്പം ഭഗവാന്റെ നാരായണ നാരായണ കീർത്തനങ്ങൾ ചൊല്ലി ഡാൻസ് ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് അദ്ദേഹം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് പ്രഹ്ലാദ കുമാരൻ. അതുപോലെ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ ഭഗവാനെ ഓർപ്പിത്തുകൊണ്ടിരിക്കുക. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുകയും ആ കർമ്മഫലം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുകയും ചെയ്യുക. അഭ്യാസ യോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പു തരുന്നു. അങ്ങനെ ഭഗവാനെ നമുക്ക് ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ, ഭഗവാനെ മനസ്സിൽ സ്മരിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് വേണം. ഭഗവാൻ എങ്ങനെ പരമദിവ്യോത്തമ പുരുഷനായി, അദ്ദേഹത്തിൽ എന്തൊക്കെയാണ് ആ ഗുണങ്ങളുള്ളത്, പരമദിവ്യോത്തമ പുരുഷനാകാനുള്ള ഗുണങ്ങൾ എന്തൊക്കെയുണ്ട് അദ്ദേഹത്തിൽ, അദ്ദേഹത്തെ എങ്ങനെ ധ്യാനിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഭഗവാൻ തന്നെ സ്വയം അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കണം. കവിം പുരാണം അനുശാസിതാരം അണോരണീയാം സമനുസ്മരേദ്യഃ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസഃ പരസ്താത്. കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവജ്ഞൻ, എല്ലാത്തിനെ കുറിച്ചുമുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. പുരാണം ആദി പുരുഷനാണ്. അനുശാസിതാരം എല്ലാത്തിന്റെയും നിയന്താവാണ് അദ്ദേഹം. അണോരണീയാംസ അദ്ദേഹം അണുവിനേക്കാൾ ചെറുതാണ്. അദ്ദേഹത്തിന് വിഭുവിനേക്കാൾ വലുതാകാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ഏറ്റവും ചെറുതാകാനും ഏറ്റവും വലുതാകാനും അദ്ദേഹത്തിന് സാധിക്കും. അനുസ്മരേദ്യ, അങ്ങനെ അദ്ദേഹത്തെ നമ്മൾ മനസ്സിലാക്കണം. സകലതിന്റെയും പരിപാലകനാണ്. സർവസ്യ ധാതാരം, എല്ലാത്തിന്റെയും പരിപാലകനാണ് അദ്ദേഹം. അചിന്യ രൂപം, നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് അനുമാനിക്കാൻ കൂടെ സാധിക്കാത്ത വിധത്തിലുള്ള രൂപമാണ് അദ്ദേഹത്തിൻ്റെത്. ഭൗതികമായിട്ടുള്ള രൂപമല്ല അദ്ദേഹത്തിൻ്റെത്, ആധ്യാത്മികമാണ്. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിയാത്തതാണ്. ആദിത്യവർണം, പക്ഷേ എന്നാൽ ആദിത്യ തേജസ്സിന്റെ ഉറവിടമാണ്. അതായത് സൂര്യനെ പോലെ പ്രകാശിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ രൂപം. തമസഃ പരസ്താത്, എന്നാൽ അദ്ദേഹം എവിടെയാണ് ഇരിക്കുന്നത്? ഈ തമസികമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിനും അതീതനാണ് അദ്ദേഹം. ഭൗതിക പ്രപഞ്ചത്തെ താമസം എന്ന് പറയുന്നു. എന്നാൽ അന്ധകാരം നിറഞ്ഞത്. ഇവിടെ സൂര്യന്റെ പ്രകാശമില്ല എന്നുണ്ടെങ്കിൽ മുഴുവനും അന്ധകാരമാണ് ഇവിടെ. ഇപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് ഒന്നുകിൽ ഇലക്ട്രിസിറ്റി വേണം, അല്ലെങ്കിൽ അഗ്നി വേണം, അല്ലെങ്കിൽ സൂര്യന്റെ പ്രകാശം വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെളിച്ചമില്ല. അതാണ് ഇത്, അന്ധകാരം നിറഞ്ഞതാണ് ഈ ഭൗതിക പ്രപഞ്ചം. എന്നാൽ ആധ്യാത്മിക ലോകങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സ്വന്തം ദേഹത്തിന്റെ പ്രഭമൂലം പ്രകാശപൂരിതമാണ്. വൈകുണ്ഠ ലോകങ്ങളെല്ലാം തന്നെ സ്വയം പ്രകാശിതങ്ങളാണ്. വിഷ്ണു ഭഗവാന്റെ, കൃഷ്ണന്റെ ദേഹത്തിന്റെ പ്രകാശം അവിടെ എങ്ങും പ്രഭ പരത്തുന്നു. അവിടെ സൂര്യനും ചന്ദ്രനും ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ള ആ ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്ന ഭഗവാൻ വിഷ്ണുവിനെ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം.
ഭൗതിക പ്രകൃതിക്ക് അധീനനായിട്ടുള്ള അവിടുന്ന് ഭഗവാനെ ഇങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനെ സത്യത്തിൽ മനസ്സിലാക്കുക, ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ അങ്ങനെ ധ്യാനിക്കാനും സ്മരിക്കാനും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുന്നു. ഇവിടെ കാണാം ബ്രഹ്മദേവൻ, അദ്ദേഹം എങ്ങനെയാണ് പാൽക്കടലിന്റെ തീരത്ത് പോയി ആ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിക്കുന്നത്. ഭഗവാൻ ശിവനും അതേപോലെ തന്നെ നിരന്തരം എല്ലായ്പ്പോഴും ആ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടായിരിക്കുന്നത്. എല്ലാ ദേവന്മാരും ആ ഭഗവാന്റെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. അതുപോലെ മനുഷ്യരും അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുമെന്ന്. ഇനി ഭഗവാൻ പറയുന്നത് ആ ഓരോരുത്തരുടെ അവസ്ഥ പറയുന്നു. അതായത് യോഗികൾ എങ്ങനെ അവർക്ക് അവരുടെ മരണവേളയിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ആ യോഗാഭ്യാസം മൂലം അവർക്ക് അവരുടെ പ്രാണനെ സ്വയം പരമപദത്തിൽ എത്തിക്കാൻ സാധിക്കും. അതിന് വേറെ സഹായമൊന്നും വേണ്ട. കാരണം അവർ യോഗാഭ്യാസം ചെയ്ത് അതിനുള്ള കഴിവ് നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള യോഗികൾക്ക് എങ്ങനെ ഭഗവാന്റെ സ്മരണ മൂലം ആ മരണവേളയിൽ തന്റെ പുരികത്തിന്റെ നടുവിൽ നിന്ന് ആ പ്രാണനെ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കാൻ സാധിക്കും? പ്രയാണകാലേ മനസാചലേന ഭക്തിയാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർ മധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായ പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പോൾ ഇത് യോഗനിഷ്ഠ പൂണ്ട ഒരു യോഗിയുടെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. യോഗി മരണവേളയിൽ തന്റെ രണ്ട് പുരുകങ്ങൾക്കും നടുവിൽ ആ പ്രാണവായുവിനെ കൊണ്ടുചെന്ന് നിർത്തണം. എന്നിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ആ ഭൂമധ്യത്തിൽ നിന്ന് തന്റെ പ്രാണവായുവിനെ വിടുവിക്കുകയാണെങ്കിൽ ഏത് ലോകം പോകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടേക്ക് ആ പ്രാണൻ പോയി ചേരുന്നു. അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇനിയും 2 കഥകളും കൂടെ പറയാനുണ്ട്. ദയവായി എല്ലാവരും 10 നിമിഷം കൂടെ, 9 മണി കറക്റ്റ് ആയിട്ട് നോക്കരുത്, 10 നിമിഷം കൂടെ വെയിറ്റ് ചെയ്യുക. ഇവിടെ കൊടുത്തിരിക്കുന്നതും ഭാഗവതത്തിലെ ഒരു കഥയാണ്, അജാമിളന്റെ കഥ. എല്ലാവരും ചിലപ്പോൾ കേട്ട് കാണും. അജാമിളൻ ഒരു ബ്രാഹ്മണനായിരുന്നു, ബ്രാഹ്മണ കുമാരൻ. അദ്ദേഹം ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്തുകൊണ്ട് അച്ഛനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബ്രാഹ്മണ കുമാരനായിരുന്നു. ഒരു ദിവസം അച്ഛന്റെ യാഗത്തിന് വേണ്ടിയിട്ട് കാട്ടിൽ നിന്ന് വസ്തുക്കളെല്ലാം സമാഹരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു സീൻ കാണുകയുണ്ട്. ഒരു വേശ്യ തന്റെ കൂട്ടുകാരനോടൊപ്പം രമിക്കുന്നത് കാണുവാനിടയായി. അത് കണ്ടതും അജാമിളന്റെ മനസ്സിന് വളരെയധികം ചാഞ്ചല്യം വന്നു. കാരണം അജാമിളൻ ബ്രാഹ്മണനായിരുന്നെങ്കിലും ആ ബ്രാഹ്മണ വൃത്തിയിലൂടെ തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അദ്ദേഹം ആ പരിപക്വ അവസ്ഥയിലേക്ക് എത്തിയിരുന്നില്ല. അതുമൂലം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ആ വേശ്യയോട് അഭികാമ്യം ഉണ്ടാകുന്നു. എങ്ങനെയെങ്കിലും ആ വേശ്യയുടെ ഒപ്പം താമസിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അത് അജാമിളനെ ആ ബ്രാഹ്മണ വൃത്തിയിൽ നിന്നും പിന്തിരിച്ച് തന്റെ വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് ആ വേശ്യയോടൊപ്പം താമസിക്കാൻ പ്രേരിപ്പിച്ചു. കാരണം അത്രമാത്രമായി ഇന്ദ്രിയങ്ങൾ അജാമിളനെ ഉപദ്രവിച്ചു. അങ്ങനെ അവസാനം എല്ലാം ഉപേക്ഷിച്ച്, തന്റെ അച്ഛനമ്മമാരെ ഉപേക്ഷിച്ച്, പത്നിയെ ഉപേക്ഷിച്ച് ആ വേശ്യയോടൊപ്പം പോയി താമസിച്ചു. പക്ഷെ അദ്ദേഹത്തിന് വേറെ ജോലിയൊന്നും അറിഞ്ഞുകൂടാ. എങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കും? അതിനു വേണ്ടിയിട്ട് അദ്ദേഹം കൊള്ള ചെയ്യാനും മറ്റുള്ളവരെ ഉപദ്രവിച്ച് പണം പറ്റാനും എല്ലാ അന്യായ പ്രക്രിയകളും ചെയ്ത് അദ്ദേഹം ഒരു ബ്രാഹ്മണ വൃത്തിയിൽ നിന്ന് താഴെ പതിച്ച് ഒരു അധപ്പതനം ചെയ്ത ഒരു വളരെ ഉപയോഗശൂന്യമായിട്ടൊരു ജീവിതമാണ് അദ്ദേഹം നയിച്ചു വന്നത്. കൂടാതെ അദ്ദേഹത്തിന് പ്രായം എത്തിയപ്പോൾ അദ്ദേഹം മരണശയ്യയിലായി കിടക്കയിലായിപ്പോയി. അദ്ദേഹത്തിന്റെ ഏറ്റവും ചെറിയ മകൻ അപ്പോൾ 10 വയസ്സ്. ആ മകന് അദ്ദേഹം നാരായണൻ എന്നുള്ള പേരും ഇട്ടിരുന്നു. കാരണം ഏറ്റവും ചെറിയ താഴെയുള്ള മകൻ വളരെ സ്നേഹത്തോടു കൂടി കൊഞ്ചിച്ച് വളർത്തിയ മകനാണ്. സദാസമയവും നാരായണ നാരായണ വിളിച്ചുകൊണ്ടേയിരിക്കും. തന്റെ മകനെ ആണെങ്കിലും നാരായണ നാരായണ വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം മരണശയ്യയിൽ കിടക്കുമ്പോൾ
യമദൂതന്റെ ആളുകൾ വളരെ കറുത്ത് രാക്ഷസന്മാരെ പോലെ ഇരിക്കുന്ന ആ ദൂതന്മാർ വരുന്നത് കണ്ടു. അവരെ കണ്ടു പേടിച്ചു പോയി അജാമിളൻ. അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ അവസാനം അടുത്തു, തന്നെ യമദൂതന്മാർ കൊണ്ടുപോകും. അപ്പോൾ പേടിച്ചരണ്ട അവസ്ഥയിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഉറക്കെ തന്റെ മകനെയാണ് വിളിച്ചത്. നാരായണ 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 എന്ന് ഉറക്കെ വിളിച്ചുപോയി. അത് കേട്ട് വിഷ്ണുദൂതന്മാർ അവിടെ പാഞ്ഞെത്തി. കാരണം തങ്ങളുടെ നാഥനാണ് നാരായണൻ. ആ നാരായണ നാമം ആരോ വളരെ കഷ്ടത്തിൽ വിളിക്കുന്നു, നാരായണന്റെ സഹായം അപേക്ഷിക്കുന്നു. അത് വിചാരിച്ച വിഷ്ണുദൂതന്മാർ അവിടെ എത്തിയപ്പോൾ യമദൂതന്മാർ അജാമിളന്റെ ആത്മാവിനെ വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. വിഷ്ണുദൂതന്മാർ അത് തടഞ്ഞു. നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്. കാരണം ഇദ്ദേഹം നാരായണ നാമം ഉരുവിട്ടത് കൊണ്ട് അദ്ദേഹം ചെയ്ത പാപകർമ്മങ്ങൾ എല്ലാം തന്നെ ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, അദ്ദേഹം ഭഗവാനെ അല്ല വിളിച്ചത്, തന്റെ മകനെയാണ് വിളിച്ചത്. അതുകൊണ്ട് വ്യത്യാസമുണ്ട്. കൂടാതെ ഇദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. ബ്രാഹ്മണ വൃത്തിയെല്ലാം ഉപേക്ഷിച്ച് കൊള്ളയും കൊലയും എല്ലാം ചെയ്ത, അനേകം തെറ്റുകൾ ചെയ്ത, പാപകർമ്മങ്ങൾ ചെയ്ത വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ശരിക്കും നരകത്തിൽ കൊണ്ടുപോയി പണിഷ്മെന്റ്, ശിക്ഷ കൊടുക്കണം എന്നാണ് യമദൂതന്മാർ പറഞ്ഞത്. പക്ഷേ വിഷ്ണുദൂതന്മാർ പറഞ്ഞു, ഇദ്ദേഹം ഭഗവാനെ ആയിരിക്കില്ല വിളിച്ചത്, ശരി, പക്ഷേ എങ്കിലും ഭഗവാന്റെ നാമത്തിന്റെ ശക്തി മൂലം അദ്ദേഹം ഭഗവാനെ വിളിച്ചില്ല എങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചത്. അപ്പോൾ വിഷ്ണുദൂതന്മാർ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഭഗവാന്റെ നാമത്തിന്റെ ശക്തി ഇത്രമാത്രമുണ്ട്, നിങ്ങൾ പോയി നിങ്ങളുടെ യമരാജാവിനോട് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുദൂതന്മാർ അവരെ അവിടെ നിന്ന് ഓടിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അജാമിളൻ അവിടെ കിടക്കുകയാണ്. താൻ ചെയ്ത പാതകങ്ങളുടെ ആ ഒരു എത്രമാത്രം അതിന്റെ ഒരു ദൈർഘ്യം അദ്ദേഹം ഓർത്തുപോയി. താൻ ഒരു ബ്രാഹ്മണ പുത്രനായിട്ട് ജനിച്ചിട്ടും ഭഗവാനെ സേവിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടും അതെല്ലാം കളഞ്ഞു കുളിച്ച് ഇത്രയും വലിയ ഒരു പാപിയായിട്ട് താൻ മാറി. എങ്കിലും ഭഗവാന്റെ ആ ഒരു നാമം ഉച്ചരിച്ചത് കൊണ്ട് തനിക്ക് അതിൽ നിന്ന് മോക്ഷം, അതിൽ നിന്ന് ആ നരകത്തിൽ പോകുന്നതിൽ നിന്ന് തനിക്ക് രക്ഷ കിട്ടിയിരിക്കുന്നു. ഇനി ഒരു നിമിഷം പാഴാക്കരുത്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം തിരിച്ചു കിട്ടി, ജീവൻ തിരിച്ചു കിട്ടി. അദ്ദേഹം വേഗം തന്നെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഹരിദ്വാറിലേക്ക് പോയി അവിടെ ഭഗവാന്റെ സേവകൾ ചെയ്ത് ഇവിടെ അവസാനം കാണിക്കുന്നത് അദ്ദേഹത്തിന് വിഷ്ണുലോകം പോകുവാൻ സാധിച്ചു എന്നാണ്. അതാണ് ഭഗവാന്റെ നാമത്തിന്റെ രഹസ്യം. അത്രമാത്രമുണ്ട് ഭഗവാന്റെ നാമത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. നാം അകാരി ബഹുദ നിജ സർവശക്തി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ നാമത്തിൽ ഭഗവാൻ തന്റെ എല്ലാ ശക്തികളും നിക്ഷേപിച്ചിരിക്കുന്നു. കൂടാതെ കലിയുഗത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് നിയമങ്ങളോ നിബന്ധനകളോ ഒന്നും തന്നെയില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏതവസ്ഥയിലും നമുക്ക് നാമം ജപിക്കാം. കാരണം നാമം ജപിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അല്ലാതെ എപ്പോൾ ജപിക്കുന്നു, എങ്ങനെ ജപിക്കുന്നു അങ്ങനെയല്ല. നാമം ജപിച്ചോ ഇല്ലയോ അതാണ് ഇമ്പോർട്ടന്റ്. കാരണം കലിയുഗത്തിൽ ആ നാമജപത്തിലൂടെ നമുക്ക് എല്ലാ പരിശുദ്ധിയും നേടുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഒരു യോഗി ഇത്രമാത്രം പ്രയത്നിക്കണം. തന്റെ രണ്ട് പുരുകത്തിനും നടുവിൽ തന്റെ പ്രാണനെ കൊണ്ടുവന്ന് നിർത്തണം. കൂടാതെ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കണം. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്റെ പുരുകത്തിന്റെ നടുവിൽ നിന്ന് തന്റെ പ്രാണനെ പുറത്തേക്ക് വിടണം. അത്രയെല്ലാം യോഗി ചെയ്യണം. എങ്കിൽ മാത്രമേ പരമപദം പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു ഭക്തൻ, ഹരേ കൃഷ്ണ, ഒരു ഭക്തന് അതൊന്നും തന്നെ ആവശ്യമില്ല. കാരണം ഭഗവാൻ ഇവിടെ പറയുന്നു, അനന്യചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. ഒരു ഭക്തന് ഞാൻ വളരെ എളുപ്പത്തിൽ ലഭിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. തസ്യാഹം സുലഭഃ പാർത്ഥ, വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു. നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ് എന്ന് ഭഗവാൻ പറയുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. എങ്ങനെ? അനന്യചേതാഹ സതതം, അനന്യമായിട്ടുള്ള ഭക്തിയോടുകൂടി ആര് ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നുവോ അദ്ദേഹത്തിന് ഭഗവാൻ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ പ്രാപിച്ചു നമുക്ക് എന്താണ് ഗുണം ലഭിക്കുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നു, മാമുപേത്യ പുനർജന്മ ന ആപ്നുവന്തി. ഒരു തവണ ഭഗവാനെ നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പുനർജന്മമില്ല, തിരിച്ചു വരേണ്ട. കാരണം
ഈ ലോകം എന്നുള്ളത് ദുഃഖാലയം അശാശ്വതം. ഈ ലോകം എന്നുള്ളത് ദുഃഖാലയവുമാണ് അശാശ്വതവുമാണ്. പിന്നീട് ഒരിക്കലും ഈ ദുഃഖാലയമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് നമുക്ക് വരേണ്ട ആവശ്യമില്ല. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ ഈ ലോകം ദുഃഖപൂർണമാണ്, അസ്ഥിരമാണ് എന്നുണ്ടെങ്കിൽ ഭൂമി മാത്രമാണോ? അല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ മറ്റുള്ള ലോകങ്ങളും അങ്ങനെ തന്നെയാണോ? അതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ബ്രഹ്മഭുവനാലോകാൻ, ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള എല്ലാ ലോകങ്ങളിലും പുനർജന്മമുണ്ട്. ആ മരണമില്ലാത്ത ഒരു ലോകമേ ഇല്ല. ബ്രഹ്മലോകത്തിലും മരണമുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നാൽ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മമില്ല. അവിടെ അത് ദുഃഖാലയമല്ല, അശാശ്വതവുമല്ല. ശാശ്വതമായിട്ടുള്ള ദുഃഖങ്ങളില്ലാത്ത, ആദി വ്യാധി മുതലായവയില്ലാത്ത, വിശപ്പ് ദാഹം മുതലായവയില്ലാത്ത ആധ്യാത്മികമായിട്ടുള്ള ലോകമാണ് ഭഗവാന്റേത്. ഒരു തവണ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരേണ്ട. ആ ബ്രഹ്മഭുവന ലോകാഹ പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പോൾ ആ ഭൗതിക പ്രപഞ്ചം വിട്ട് നമ്മൾ ഒരിക്കൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോയാൽ പിന്നീട് തിരിച്ചു വരേണ്ട. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുകയാണെങ്കിലോ ഇവിടെ പുനർജന്മവുമുണ്ട്, കൂടാതെ ദുഃഖാലയവുമാണ്, അശാശ്വതമാണ്. ഇവിടെ ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ല. അങ്ങനെയുള്ള ലോകത്തിൽ, ശാശ്വതമേ അല്ലാത്ത ഈ ലോകത്തിൽ നമ്മൾ എല്ലാം ശാശ്വതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് ഓരോന്നോരോന്ന് കൂട്ടി കൊണ്ടുവന്നിരിക്കുന്നു, ഓരോ ബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു ഇതെല്ലാം തന്നെ ദുഃഖവും സമ്മാനിക്കും നമുക്ക്, കൂടാതെ നശ്വരവുമാണ്. എന്നാൽ എന്നെ പ്രാപിക്കൂ, എന്നെ ആരാധിക്കൂ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ നമ്മുടെ ഭഗവാന്റെ ലോകത്തിൽ നമുക്കിരിക്കുവാൻ സാധിക്കും. കൂടാതെ ഭഗവാന്റെ ധാമത്തെ കുറിച്ചും ഭഗവാൻ ഇവിടെ പറയുകയാണ്. അവ്യക്തോക്ഷരയുക്ത തമാഹു പരമാം ഗതി യം പ്രാപ്യാനനി വർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പോൾ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് വിവരിച്ച് പറയുകയാണ്. കാരണം നമ്മൾ അവിടേക്കാണ് പോകേണ്ടത്. നമ്മൾ പോകേണ്ടുന്ന സ്ഥാനത്തെ പറ്റി നമുക്കൊരു വിവരണം വേണ്ടേ, നമുക്കൊരറിവ് വേണം. കാരണം നമ്മൾ ആ ഭഗവാന്റെ ധാമത്തെ കുറിച്ചെല്ലാം മറന്നിരിക്കുകയാണിപ്പോൾ. അപ്പോൾ ഭഗവാൻ ആ ധാമത്തെ കുറിച്ച് നമുക്ക് വിവരണം തരുന്നു. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും ടൂറിന് പോകുകയാണെങ്കിൽ നമ്മൾ ആ സ്ഥലത്തെ കുറിച്ച് പൂർണ്ണ വിവരം അറിയാൻ ശ്രമിക്കും. കാരണം അവിടെ പോയാൽ എവിടെ താമസിക്കണം, എവിടെയെല്ലാം കാണണം, എന്തെല്ലാം വേണം എന്നെല്ലാം. അങ്ങനെ ഒരു ആകർഷണം ഉണ്ടായാൽ നമുക്ക് അവിടെ പോകാൻ താല്പര്യം ഉണ്ടാകുന്നു. അതുപോലെ ഭഗവാൻ എന്റെ ധാമം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ധാമത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് തന്നാൽ മാത്രമേ നമുക്ക് അതിനോട് ആകർഷണം ഉണ്ടാകുകയും അവിടേക്ക് പോകാൻ നമുക്ക് താല്പര്യം ഉണ്ടാകുകയും അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുകയുള്ളൂ. അതിനുവേണ്ടി ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച്, അതുകൂടാതെ ഭഗവാൻ പറഞ്ഞു തന്നാൽ മാത്രമേ അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുകയുള്ളൂ. കാരണം നമ്മളെല്ലാം മറന്നിരിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള നമ്മളെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ധാമത്തെ കുറിച്ചും എല്ലാം മറന്നിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു തരികയാണ്. ഇങ്ങനെയാണ് എന്റെ ധാമം, എല്ലാവർക്കും അവിടേക്ക് വരാം. ഒരേ ഒരു യോഗ്യത അചഞ്ചലമായ ഭക്തി, ഭഗവാനോടുള്ള തീവ്രമായിട്ടുള്ള ഭക്തി. ആ ഭക്തിയോടുകൂടി മാത്രമേ നമുക്ക് അങ്ങോട്ട് കടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭക്തിയില്ലാതെ അങ്ങോട്ട് പോകാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും? 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പുരുഷഃ സ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തഹസ്താനി ഭൂതാനി ഏന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമ ദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം.
അപ്പോൾ ശുദ്ധമായ ഭക്തി, കേവല ഭക്തി കൊണ്ട് മാത്രമേ ആ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അദ്ദേഹമാണെങ്കിലോ അദ്ദേഹത്തിന്റെ സ്വന്തം ധാമത്തിലാണ് വസിക്കുന്നതെങ്കിലും ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാത്തിനെയും അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെ പ്രാപിക്കാൻ ശുദ്ധ ഭക്തിയുത സേവനം തന്നെ ചെയ്യണം. ആ ഭക്തിയുത സേവനം ചെയ്തത് കൊണ്ട് എന്നാൽ നമ്മൾ മറ്റുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമെല്ലാം പോകുമോ? യജ്ഞം, ദാനം, തപസ് മുതലായ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങി പുണ്യം സമ്പാദിക്കാൻ കഴിയും. അപ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തത് കൊണ്ട് ആ പുണ്യകർമ്മത്തിന്റെ ഫലം ഇല്ലാതാകുമോ? ഒരിക്കലുമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു അവസാനത്തെ ശ്ലോകത്തിൽ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദ പഠനം എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും തന്നെ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. എന്നാലോ ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങൾ എല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. അപ്പോൾ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ സേവകൾ എങ്ങനെ ചെയ്യണമെന്ന് അറിയാനുമായിട്ട് നമ്മൾ ഭക്തന്മാരുടെ സത്സംഗത്തിൽ ചേരണം. ഭക്തന്മാരുമായി ചേർന്ന് അവരുടെ ഉപദേശങ്ങളിലൂടെ ഭഗവാനെ എങ്ങനെ സേവിക്കണം, എങ്ങനെയെല്ലാം സേവിച്ചാൽ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നെല്ലാം അറിയണം. അങ്ങനെ ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അതായത് ഭഗവാൻ വെറും മനുഷ്യനായിട്ടാണോ ജനിച്ചത്? ഭഗവാൻ ദ്വാപരയുഗത്തിൽ ഒരു മനുഷ്യനായിട്ട് ജനിച്ചു, അവസാനം ഈ തന്റെ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് തന്റെ ധാമത്തിലേക്ക് പോയി, അങ്ങനെയെല്ലാമുള്ള കഥകളും പറയുന്നുണ്ട്. അതായത് ഭഗവാൻ കൃഷ്ണൻ മരിച്ചുപോയി, അങ്ങനെയെല്ലാമാണ് പറയുന്നത്. ഭഗവാൻ ഒരിക്കലും മരിക്കുന്നില്ല, ജനിക്കുന്നവർക്കേ മരണമുള്ളൂ. ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ അദ്ദേഹം അപ്രത്യക്ഷനാകുകയും ചെയ്തു. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള സത്യത്തിലുള്ള വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ ഭഗവാനോടുള്ള തെറ്റിദ്ധാരണകളെല്ലാം ഒഴിഞ്ഞു പോകണം. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ച് കേട്ട് കേട്ട് നമ്മുടെ അന്തരംഗം പരിശുദ്ധമാകുമ്പോൾ ആ ഭഗവത്ഗീത പഠിക്കാനുള്ള ആനന്ദം നമ്മിൽ ഉളവാകുന്നു. അങ്ങനെ സദാസമയവും ഭഗവാനെ കുറിച്ചുള്ള ബോധം നമ്മിൽ ഉണ്ടാകുന്നു. ആ ബോധത്തിലൂടെ നമുക്ക് പരിപൂർണ പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമധാമത്തിൽ പോകാൻ സാധിക്കും. അവിടെയാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി 1-2 കാര്യം ആരും പോകരുത്. അതായത് ഈ അധ്യായത്തിൽ ഭഗവാൻ ആ ബ്രഹ്മലോകത്തെ കുറിച്ചും ഭഗവാന്റെ ധാമത്തെ കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ കുറിച്ചുള്ള കണക്കുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സഹസ്രയുഗ പര്യന്തം അഹരിയത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്താം തേഹോ രാത്രവിദോ ജനാഹ. എങ്ങനെയാണ് സൃഷ്ടി നടത്തുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഒരു നിമിഷം ഞാനിവിടെ ഗോലോക ചാർട്ട് എന്നുള്ള ഒരു ചാർട്ടുണ്ട്. അതായത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെയും ആധ്യാത്മിക പ്രപഞ്ചത്തെയും എല്ലാം കാണിക്കുന്ന ഒരു ചാർട്ടുണ്ട്. അത് കണ്ടിട്ടും കൂടെ നമുക്ക് എല്ലാവർക്കും പോകാം. അപ്പോൾ അതായത് ബ്രഹ്മദേവന്റെ ഒരു ദിവസം എന്നുള്ളത് ഒരു പകൽ, ബ്രഹ്മാവിന്റെ ഒരു പകൽ നമ്മുടെ ഒരു പകൽ പോലെയാണ്. നമ്മുടെ ഒരു പകൽ എന്നുള്ളത് നമ്മൾ ഒരു 12 മണിക്കൂറായിട്ട് എടുക്കും. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ. ആ സമയത്താണ് നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. അതുപോലെ ബ്രഹ്മാവിനും ഒരു പകലുണ്ട്.
ബ്രഹ്മാവിന് ഒരു രാത്രിയുമുണ്ട്. ബ്രഹ്മാവിന്റെ ആ പകൽ സമയത്താണ് ബ്രഹ്മാവ് സൃഷ്ടികർമ്മങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. അതുകൂടാതെ ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ ഈ സൃഷ്ടികളെല്ലാം തന്നെ സംഹരിക്കപ്പെടുന്നു, അതെല്ലാം ഇല്ലാതാകുന്നു. കാരണം ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്നുള്ളത് ഈ 4 യുഗങ്ങളുണ്ടല്ലോ, സത്യ, ത്രേത, ദ്വാപര, കലി, ഈ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിച്ചു വരുമ്പോൾ എത്രമാത്രം കാലം എടുക്കുന്നുവോ അത്രയും കാലമാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സത്യയുഗം എന്നുള്ളത് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. 17,28,000 വർഷമാണ് സത്യയുഗം. ത്രേതായുഗം 12,96,000 വർഷം. ദ്വാപരയുഗം 8,64,000 വർഷം. ഒടുവിൽ കലിയുഗം 4,32,000 വർഷം. അപ്പോൾ കലിയുഗത്തിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം, അതിന്റെ ഇരട്ടി ത്രേതായുഗം, അതിന്റെയും ഇരട്ടി കൃതയുഗം. അത്രയും ഈ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിക്കണം. അപ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാകുന്നത്. ആ ഒരു പകലിൽ നമ്മൾ ജീവജാലങ്ങളെല്ലാം തന്നെ പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ ജനിച്ചു മരിച്ച് നമ്മൾ ഇങ്ങനെ ഓരോ ലോകത്തിലായിട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും. അവസാനം ബ്രഹ്മാവിന്റെ പകൽ അവസാനിച്ചു. ബ്രഹ്മാവ് ഉറക്കത്തിന് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മളുടെ ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ പോയി ലയിക്കുന്നു. അങ്ങനെ പിന്നീട് പ്രളയം മാത്രം. ബ്രഹ്മാവും ഈ താമര നമ്മുടെ പത്മനാഭനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവും അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് വളർത്തുന്ന താമരയിൽ ബ്രഹ്മാവും മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുക. വീണ്ടും പിറ്റേ ദിവസം ബ്രഹ്മാവിന്റെ രാത്രിയും ഇത്രമാത്രം ദൈർഘ്യമുള്ളതാണ്. അതായത് ഈ 4 ചതുർയുഗങ്ങൾ 1000 തവണ ആവർത്തിക്കുന്ന അത്രയും തന്നെ ബ്രഹ്മാവിന് രാത്രിയുമുണ്ട്. നമ്മുടെയും അങ്ങനെയല്ലേ? പകൽ 12 മണിക്കൂറാണെങ്കിൽ രാത്രിയും 12 മണിക്കൂറാണ്. അതുപോലെ തന്നെ ബ്രഹ്മാവിന്റെ പകലിന്റെ അത്രയും ദൈർഘ്യം രാത്രിക്കുമുണ്ട്. എല്ലാം ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ ലയിച്ചു പോകുന്നു. വീണ്ടും ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കാൻ ബ്രഹ്മാവ് എണീക്കുന്നു. പിന്നീട് വീണ്ടും സൃഷ്ടി ആരംഭിക്കുകയായി. അങ്ങനെ അത് ബ്രഹ്മാവിന്റെ 100 വർഷം കഴിയുന്നത് വരെ ഇങ്ങനെ സൃഷ്ടി സംഹാരം നടന്നുകൊണ്ടേയിരിക്കും അനാദികാലമായിട്ട്. അപ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. ബ്രഹ്മാവിന്റെ ഒരു പകൽ കൊടുത്തിട്ടില്ല. ബ്രഹ്മാവിന്റെ 100 വർഷത്തെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ കണക്ക് 3,11,40,000 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ 100 വർഷം എന്ന് പറയുന്നത്. അപ്പോൾ എത്രമാത്രം വർഷമുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ബ്രഹ്മാവിന്റെ 100 വർഷം കഴിയുമ്പോൾ പൂർണ്ണ പ്രളയം വന്ന് എല്ലാം തന്നെ സംഹരിക്കപ്പെടുന്നു. പിന്നീട് അനാദികാലം സൃഷ്ടിയെ ഉണ്ടാകുകയില്ല. അതിനിടയിൽ ഉള്ള ചെറിയ ചെറിയ സംഹാരങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ബ്രഹ്മാവിന്റെ ഒരു പകൽ കഴിയുമ്പോൾ ഒരു സംഹാരം നടക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ ഈ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാരണം മഹാവിഷ്ണുവാണ് ഇദ്ദേഹം, കാരണോദകശായി വിഷ്ണു. ഭഗവാൻ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് 3 പുരുഷ അവതാരങ്ങളെ എടുക്കുന്നു. മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. മഹാവിഷ്ണുവിൽ നിന്ന് ഇവിടെ കൊടുത്തിരിക്കുന്ന കാരണോദകശായി വിഷ്ണു, മഹാവിഷ്ണുവിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശ്വാസനിശ്വാസത്തിലൂടെ ശ്വാസം അദ്ദേഹം പുറത്തേക്ക് വിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇവിടെ കാണാം സ്വർണ്ണ കളറിലുള്ളതെല്ലാം തന്നെ ബ്രഹ്മാണ്ടങ്ങളാണ്. അതായത് യൂണിവേഴ്സ് എന്ന് നമ്മൾ പറയും, ലോകം എന്ന് പറയും, അങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ എന്ന് പറയും. അങ്ങനെ അനേകം കോടി ബ്രഹ്മാണ്ടങ്ങൾ അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ആ വിഷ്ണുവിന്റെ, മഹാവിഷ്ണുവിന്റെ ഇനിയൊരു അവതാരമായിട്ടുള്ള ഗർഭോദക വിഷ്ണു, ഗർഭോദകശായി എന്ന് പറയുമ്പോൾ ഗർഭോദക സാഗരം ഉണ്ടാക്കിയിട്ട് അതിൽ ശയിക്കുന്ന വിഷ്ണുവാണ് ഗർഭോദകശായി വിഷ്ണു. അദ്ദേഹം പ്രവേശിക്കുന്നു ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു വിഷ്ണു പ്രവേശിക്കും. അതോടുകൂടി ആ ബ്രഹ്മാണ്ടം സൃഷ്ടി ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയായി.
അങ്ങനെ അദ്ദേഹം അവിടെ ശേഷന്റെ ശയ്യയിൽ ശയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മം പുറത്തേക്ക് വരും. ആ പത്മത്തിന്റെ തലപ്പത്ത്, പത്മത്തിലാണ് ബ്രഹ്മാവിന്റെ ഉൽപ്പത്തി. ബ്രഹ്മാവ് സ്വയംഭുവാണ്. അദ്ദേഹം തന്നെത്താനെ ഉൽപ്പത്തി ചെയ്യുകയാണ്. ഭഗവാനിൽ നിന്ന് സ്വയം ഉത്ഭവിക്കുകയാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ധാമത്തെയാണ് സത്യലോകം എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആ പത്മത്തിൽ 14 ലോകങ്ങൾ രൂപപ്പെടുന്നു. നമ്മുടെ ഭൂമി ഉൾപ്പെടെ 14 ലോകമാണ് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നത്. ഏറ്റവും ഉയർന്നതാണ് സത്യലോകം. അതിനും താഴെ തപോലോകം, അവിടെ താമസിക്കുന്നവരാണ് കിന്നരന്മാർ. മൂന്നാമത്തേത് ജനോലോകം, ആ ജനോലോകത്തിൽ പ്രജാപതിമാർ താമസിക്കുന്നു. നാലാമത്തേത് മഹർലോകം, അവിടെ താമസിക്കുന്നവരാണ് ഭൃഗുമുനിയും മറ്റുള്ള പ്രജാപതികളും മഹർഷിമാരെല്ലാം അവിടെ താമസിക്കുന്നു. പിന്നീട് സ്വർഗലോകം, സ്വർഗലോകത്തിൽ ദേവന്മാർ, ഇന്ദ്രൻ, ചന്ദ്രൻ മുതലായിട്ടുള്ള ദേവന്മാരെല്ലാം താമസിക്കുന്നു സ്വർഗലോകത്തിൽ. പിന്നീട് അതിനും താഴെ ഭുവർലോകം, അവിടെ അസുരന്മാരായിട്ടുള്ള ഗോസ്ലി രാക്ഷസന്മാരെല്ലാവരും താമസിക്കുന്നു. അതിനും താഴെ ഭൂമി, ഭൂമിയാണ് മധ്യത്തിലുള്ളത്. ആ ഭൂമിയിൽ നമ്മൾ മനുഷ്യന്മാർ താമസിക്കുന്നു. ഭൂമിക്കും താഴെയുള്ളതിൽ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, ഇങ്ങനെയുള്ള 7 ലോകങ്ങളുണ്ട്. അതലത്തിൽ താമസിക്കുന്നത് ഇവിടെ മയാദാനവൻ, ദാനവന്മാരുടെ സ്ഥലമാണ്. ഈ പാതാളം വരെയുള്ള ലോകങ്ങൾ അസുരന്മാർ, ദാനവന്മാർ, സർപ്പഗണങ്ങൾ, ഉരകങ്ങൾ, ഇവരെല്ലാവരും താമസിക്കുന്നതാണ് താഴെയുള്ള ലോകങ്ങൾ. അതലത്തിൽ മയാദാനവൻ, വിതലത്തിൽ താമസിക്കുന്നത് ഒരു നിമിഷം അസുരന്മാർ താമസിക്കുന്നു. സുതലത്തിൽ മഹാബലി, മഹാബലിയുടെ വാസസ്ഥാനമാണ് സുതലം. തലാതലത്തിൽ വീണ്ടും മയാദാനവന്റെ മക്കളായിട്ടുള്ളവർ താമസിക്കുന്നു. പിന്നീട് മഹാതലത്തിൽ നാഗന്മാർ താമസിക്കുന്നു. രസാതലത്തിൽ വീണ്ടും ദൈത്യന്മാർ. പാതാളത്തിലാണെങ്കിലോ അതും നാഗന്മാരുടെ, വാസുകി മുതലായിട്ടുള്ള നാഗന്മാരുടെ സ്ഥലമാണ് പാതാളം. ഇത്രയും 14 ലോകങ്ങൾ ആ ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പത്മത്തിന്റെ ആ തണ്ടിലാണ് നമ്മുടെ ഈ ലോകങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടത്തിൽ ധ്രുവലോകമുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. ധ്രുവലോകമുണ്ട്. അപ്പോൾ മൂന്നാമത്തെ വിഷ്ണു, ആദ്യം മഹാവിഷ്ണുവിൽ നിന്ന് ഭൂഖണ്ഡങ്ങൾ ഉണ്ടാകുന്നു. അതിൽ ഓരോ ഭൂഖണ്ഡത്തിലും ബ്രഹ്മാണ്ടത്തിലും ഇനിയൊരു വിഷ്ണുവായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. അങ്ങനെ സൃഷ്ടി ആരംഭിക്കുകയായി. ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. പിന്നീടുള്ള സൃഷ്ടികളെല്ലാം ബ്രഹ്മാവ് മറ്റുള്ള ലോകങ്ങളും അതിൽ ദേവന്മാരെയും അസുരന്മാരെയും പ്രജാപതികളെയും എല്ലാം തന്നെ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു. അതുകൂടാതെ മൂന്നാമത്തെ വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു. പാൽക്കടൽ, നമ്മുടെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു പാൽക്കടലും അവിടെ ഒരു വിഷ്ണുവും ശയിക്കുന്നുണ്ടാകും. അദ്ദേഹമാണ് പരമാത്മാവായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും ഈ പ്രപഞ്ചത്തെ തന്നെയും ഈ ഓരോ ഭൂഖണ്ഡത്തെയും സംരക്ഷിക്കുന്നതും ആ പരമാത്മാവായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണുവാണ്. അദ്ദേഹത്തെ ഇവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ആ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ധാമം എന്നുള്ളത് ആധ്യാത്മിക ലോകമാണ്. അവിടെയാണ് ധ്രുവനും തന്റെ ഒരു ധാമം സ്ഥാപിക്കുവാനായിട്ട് സാധിച്ചത്. ഭഗവാൻ ധ്രുവന് കൊടുത്തിട്ടുള്ള സ്ഥലമാണ് ധ്രുവലോകം എന്നുള്ളത്. കൂടാതെ നരകലോകം 22, 28 പ്ലാനറ്റുകളുള്ള നരകലോകവും ഈ ഓരോ ഭൂഖണ്ഡത്തിലും ഉണ്ടാകുന്നു. ഇത്രയുമാണ് നമ്മുടെ ഭൂലോകം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഇത്രയുമാണ്. ഇതേപോലെയുള്ള അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുവാൻ സാധിക്കും. ഈ ഓരോ ബ്രഹ്മാണ്ടവും, ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാവും ഉണ്ടാകും. ആ ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് ആ എല്ലാ ബ്രഹ്മാണ്ടത്തിലും സൃഷ്ടി നടക്കുന്നു. ഇങ്ങനെ ജീവജാലങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അവസാനം ബ്രഹ്മാവിന്റെ പകൽ അവസാനിച്ച് രാത്രി തുടങ്ങുമ്പോൾ ഇവയെല്ലാം തന്നെ ആ ഗർഭോദകശായി വിഷ്ണു ശരീരത്തിൽ പോയി ലയിക്കുന്നു. അവസാനം വീണ്ടും പിറ്റേ ദിവസം ബ്രഹ്മാവ് ഉണരുമ്പോൾ വീണ്ടും സൃഷ്ടി ആരംഭിക്കുന്നു. അതിനെക്കുറിച്ച് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നുണ്ട്. ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രളീയതേ രാത്രിയാഗമേ അവശഃ പാർത്ഥ പ്രഭവത്യഹരാഗമേ
വീണ്ടും വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അങ്ങനെ നമ്മൾ ജീവാത്മാക്കൾ ബ്രഹ്മാവിന്റെ പകലാകുമ്പോൾ നമ്മൾ പുറത്തേക്ക് വന്ന് നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നു. ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ നമ്മൾ അതെല്ലാം ഉപേക്ഷിച്ച് നമുക്ക് ഭഗവാന്റെ ശരീരത്തിൽ പോയി ലയിക്കേണ്ടി വരുന്നു. വീണ്ടും ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുന്നു. നമ്മൾ ഇങ്ങനെ വീണ്ടും ഓരോ ശരീരം എടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരിക്കലും നെവർ എൻഡിങ് ആയിട്ടുള്ള നിത്യബദ്ധരായിട്ടുള്ള ജീവാത്മാക്കളാണ് നമ്മൾ. അതിൽ നിന്നുള്ള മോചനമാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. എങ്ങനെ അനന്യമായ ഭക്തിയോടുകൂടി ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുമെന്ന്. ഇനി അത് നമ്മുടെ ഭൗതിക പ്രപഞ്ചം. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെ കാണുന്നതാണ് ഭൗതിക പ്രപഞ്ചം. അതിന് മുകളിൽ മധ്യത്തിൽ കാണുന്നതെല്ലാം തന്നെ വിഷ്ണു ലോകങ്ങളാണ്, വൈകുണ്ഠ ലോകങ്ങളാണ്. ഇതെല്ലാം തന്നെ വൈകുണ്ഠ ലോകങ്ങൾ, സ്വയം പ്രകാശിതങ്ങളായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങൾ. അവിടെ ഓരോ ലോകത്തിലും ഓരോ ഭഗവാൻ വിഷ്ണുവുണ്ട്, അദ്ദേഹത്തിന് ഓരോ നാമമുണ്ട്, അദ്ദേഹത്തിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ധാമങ്ങളും അവിടെ കാണുവാൻ സാധിക്കും. വൈകുണ്ഠ ലോകങ്ങൾ. ആ വൈകുണ്ഠ ലോകത്തിന് മുകളിലായിട്ടാണ് അയോധ്യാപുരി. അയോധ്യാപുരിക്ക് മുകളിലായിട്ട് ദ്വാരക, ജഗന്നാഥപുരി, മധുര. മധുരയ്ക്ക് മുകളിലായിട്ട് ഏറ്റവും ഉന്നതമായിട്ടുള്ള ആധ്യാത്മിക ലോകമാണ് ഭഗവാൻ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനം എന്നുള്ള ലോകം. ഇതാണ് ഗോലോക ചാർട്ട്. ഏറ്റവും ഉന്നതമായിട്ടുള്ള ആധ്യാത്മിക ലോകമാണ് ഗോലോക വൃന്ദാവനം. അവിടെ ഭഗവാൻ കൃഷ്ണൻ ബാലകൃഷ്ണനായിട്ട്, ഗോപാലകൃഷ്ണനായിട്ട് തന്റെ ഗോപികമാരോടും ഗോപാല ബാലകന്മാരോടും ഒത്ത് അദ്ദേഹം അവിടെ ലീലകളാടുന്നു. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ധാമവും ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രസവും ചേർന്നത്. അതായത് ഭഗവാനെ നമുക്ക് ഏതെല്ലാം വിധത്തിൽ ആരാധിക്കാൻ സാധിക്കും? 5 വിധത്തിൽ ഭഗവാനെ നമുക്ക് ശാന്തരസത്തിലൂടെ ആരാധിക്കാം, ന്യൂട്രൽ ആയിട്ട്. അല്ലെങ്കിൽ ദാസ്യഭാവത്തിലൂടെ, ഹനുമാനെ പോലെ ഭഗവാനെ ദാസ്യഭാവത്തിൽ ദാസനായിട്ട് നമുക്ക് സേവിക്കാം. അല്ലെങ്കിൽ അർജുനനെ പോലെ നമുക്ക് ഭഗവാന്റെ സുഹൃത്തായിട്ട്, ഗോപാല ബാലകന്മാരെ പോലെ ഭഗവാന്റെ സുഹൃത്തായിട്ട് നമുക്ക് ഭഗവാനെ സേവിക്കാം. 4മതായിട്ട് ഭഗവാനെ നന്ദഗോപരും യശോദയും പോലെ അച്ഛനമ്മമാരായിട്ട് നമുക്ക് ഭഗവാനെ സേവിക്കാം. ഭഗവാൻ നമ്മുടെ പുത്രനായിട്ട് വരും, ഒരു കുഴപ്പവുമില്ല ഭഗവാന്. കാരണം ഭഗവാന് നമ്മുടെ ഭക്തിയാണ് പ്രധാനം. നമ്മൾ ഭഗവാനെ അങ്ങനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും ഒരു നമ്മുടെ മകനായിട്ട് നമ്മളെ സേവിക്കാനായിട്ട് വിടും. നമുക്ക് അതിനുള്ള അനുമതി നൽകും ഭഗവാൻ. പക്ഷേ നമ്മുടെ ഭക്തി അചഞ്ചലമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അതുകൂടാതെ ഏറ്റവും ഉന്നതമായ രസമാണ് ഗോപികമാരുടേത്, അതായത് മാധുര്യ രസം. നമുക്ക് ഭഗവാനെ നമ്മുടെ ആ ഗോപികമാരുടെ നാഥനായിട്ട്, അതുപോലെ ദ്വാരകയിലെ ഭഗവാന്റെ പത്നിമാരുടെ പോലെ നാഥനായിട്ട് ഭഗവാനെ നമുക്ക് ആരാധിക്കാൻ സാധിക്കും. അപ്പോൾ പക്ഷേ ഭഗവാന് വേണ്ടത് നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനെ ആശ്രയിക്കുക. നമ്മുടേതായിട്ട് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമ്മൾ നിസ്സഹായരാണ് എന്ന് മനസ്സിലാക്കി പരിപൂർണമായിട്ട് നമ്മൾ ഭഗവാന്റെ ആശ്രയത്തിലേക്ക് വരിക. അത് നമ്മൾ കൊച്ചുകുട്ടികളെ പോലെ, കൊച്ചുകുട്ടികൾ അങ്ങനെയല്ലേ, എല്ലാ കാര്യത്തിനും അച്ഛനമ്മമാരെ ആശ്രയിക്കും. അച്ഛനമ്മമാരും അതുപോലെ നമ്മൾ മക്കൾ നിസ്സഹായരാണ് എന്ന് മനസ്സിലാക്കി മക്കളെ ഓരോ നിമിഷവും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെയുള്ള ശരണാഗതിയാണ് ഭഗവാൻ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ നമ്മുടെ ബുദ്ധിയും മനസ്സും ആ സമയം ഉപയോഗിച്ച് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും, അങ്ങനെ ചെയ്യാൻ സാധിക്കും, അങ്ങനെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരണാഗതി പൂർണ്ണമായിട്ടില്ല. നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനെ ശരണാഗതിയാകണം. ഭഗവാൻ അല്ലാതെ നമ്മളെ രക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള അവബോധത്തോടു കൂടി അത് ആ റിയാലിറ്റി മനസ്സിലാക്കി, നമ്മൾ നിസ്സഹായരാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ ശരണാഗതരായാൽ നമ്മുടെ ഭക്തിയും പരിശുദ്ധമാകുന്നു. ആ പരിശുദ്ധമായ ഭക്തിയിലൂടെ ഭഗവാനെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ഭഗവാൻ അത്രയുമാണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ ആധ്യാത്മിക ലോകങ്ങൾ എല്ലാം തന്നെ പരിപൂർണമായിട്ട് സ്വതന്ത്രങ്ങളാണ്. അവിടെ സൂര്യനോ ചന്ദ്രനോ ആരും തന്നെ പ്രകാശത്തിന് ആവശ്യമില്ല. കാരണം ഭഗവാന്റെ ശരീരത്തിന്റെ ആ തേജസ് ബ്രഹ്മജ്യോതിയാൽ അവിടെ മുഴുവനും പ്രകാശമാനമാണ്. എന്നാൽ നമ്മുടെ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് അന്ധകാരത്തിലാണ്. ഇവിടെ കാണാൻ സാധിക്കും പൂർണ്ണമായിട്ടും ഇരുട്ടാണ്. അവിടെ പ്രകാശത്തിന് സൂര്യന്റെയും ചന്ദ്രന്റെയും അല്ലെങ്കിൽ അഗ്നിയുടെ എല്ലാം പ്രകാശം ആവശ്യമുണ്ട്.
എന്നാൽ ഭഗവാന്റെ ധാമം പൂർണ്ണമായിട്ടും പ്രഭാപൂർണമാണ്. വൈകുണ്ഠ ലോകങ്ങളെല്ലാം തന്നെ സ്വയം പ്രകാശിതങ്ങളാണ്. അതാണ് പൂർണ്ണമായിട്ടുള്ള വ്യത്യാസമായിട്ടുള്ളത്. ഇത്രയുമാണ് ഗോലോക ചാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ സൃഷ്ടി ആരംഭിക്കുന്നു. അതിനാണ് സർഗം എന്ന് പറയുന്നത്. സൃഷ്ടി ആരംഭിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ സൃഷ്ടിയെല്ലാം വൈൻഡപ്പ് ചെയ്തിട്ട് എല്ലാം തന്നെ ഭഗവാനിൽ പോയി ലയിക്കുന്നു. ബ്രഹ്മാവ് ഉറങ്ങുന്നു. വീണ്ടും ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ എല്ലാവരും പുറത്തേക്ക് വന്ന് വീണ്ടും നമ്മുടെ പകൽ ആരംഭിക്കുന്നത് അങ്ങനെയല്ലേ. പകൽ ആരംഭിക്കുന്നതോടുകൂടി സൂര്യൻ ഉദിക്കുന്നതോടുകൂടി എല്ലാവരും പ്രവർത്തനത്തിന് ഇറങ്ങുന്നു. അതുപോലെ തന്നെയാണ് സൃഷ്ടിയും അങ്ങനെ തന്നെയാണ്. ബ്രഹ്മാവിന്റെ രാത്രിയും പകലും അനുസരിച്ച് സൃഷ്ടിയും സംഹാരവും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതിയായി എന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മാവിന് ഇപ്പോൾ 54 വയസ്സോ എന്തോ ആയി എന്നാണ്